प्रभवो मत्तः सर्वं प्रवर्तते इति मत्वा भजन्ते मां बुधा भावसमन्विताः। चलकुळु माताजि। हरे कृष्ण। अहं सर्वस्य प्रभावो मता सर्वं प्रवर्तते इति मत्वा भजन्ते मां बुधस्वः समन्वितः। हरे कृष्ण माताजि। हरे कृष्ण। अहं सर्वस्य प्रभवो मत्तः सर्वं प्रवर्तते इति मत्वा भजन्ते मां बुधा भावसमन्विताः। हरे कृष्ण। हरे कृष्ण। अहं सर्वस्य प्रभवो मत्तः सर्वं प्रवर्तते इति मत्वा भजन्ते मां बुधा भावसमन्विताः। हरे कृष्ण। हरे कृष्ण। अहं सर्वस्य प्रभवो मत्तः सर्वं प्रवर्तते इति मत्वा भजन्ते मां बुधा भावसमन्विताः। हरे कृष्ण। हरे कृष्ण। अहं सर्वस्य प्रभवो मत्तः सर्वं प्रवर्तते इति मत्वा भजन्ते मां बुधा भावसमन्विताः। हरे कृष्ण। हरे कृष्ण। हरे कृष्ण माताजि। प्रभु എത്തിയിട്ടുണ്ട് മാതാജി. ഞാൻ അടുത്ത ക്ലാസ്സിൽ 2:56 ആയതല്ലേ ഉള്ളൂ മാതാജി. ഒന്ന് രണ്ട് ശ്ലോകം കൂടെ കേൾക്കാം. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 9ാമത്തെ ശ്ലോകം. മच्चित्ता मद्गद प्राणा बोधयन्तः परस्परं कथयन्तश्च मां നിത്യം തുഷ്യന്തി ച രമന്തി ച. അർത്ഥം, എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. മच्चित्त मद्गद പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. മच्चित्त मद्गद प्राण बोधयन्त परस्परं साधयन्तश्च मां नित्यं तुष्यन्ति च रमन्ति च. हरे कृष्ण. हरे कृष्ण। मच्चित्त मद्गद प्राण बोधयन्तः परस्परं कथयन्तश्च मां नित्यं तुष्यन्ति च रमन्ति च. हरे कृष्ण। हरे कृष्ण. हरे कृष्ण। मच्चिन्त मद्गद प्राण बोधयन्त परस्परं कथयन्तश्च मां नित्यं तुष्यन्ति च रमन्ति च. हरे कृष्ण। हरे कृष्ण। मच्चित्ता मद्गद प्राणा बोधयन्ता परस्परं कथयन्तश्च मां नित्यं तुष्यन्ति च रमन्ति च. हरे कृष्ण। हरे कृष्ण. हरे कृष्ण। मच्चित्ता मद्गद प्राणा बोधयन्त परस्परं कथयन्तश्च मां नित्यं तुष्यन्ति च रमन्ति च. ഹരേ കൃഷ്ണ. അടുത്തത് 10ാമത്തെ ശ്ലോകം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. അർത്ഥം, പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ചൊല്ലിക്കൊള്ളു മാതാജി. हरे कृष्ण. तेषां सततयुक्तानां भजतं प्रीतिपूर्वकं ददामि बुद्धियोगं तं येन माम् उपयन्ति ते. हरे कृष्ण. हरे कृष्ण. हरे कृष्ण। तेषां तततयुक्तानां भजतां प्रीतिपूर्वकं ददामि बुद्धियोगं तं येन मामुपयान्ति ते. हरे कृष्ण। हरे कृष्ण। तेषां सततयुक्तानां भजतां प्रीतिपूर्वकं ददामि बुद्धियोगं तं येन मामुपयान्ति ते. हरे कृष्ण। हरे कृष्ण। तेषां सततयुक्तानां भजतां प्रीतिपूर्वकं ददामि बुद्धियोगं तं येन मामुपयान्ति ते. हरे कृष्ण. ബാക്കി അടുത്ത ക്ലാസ്സിൽ എടുക്കാമല്ലോ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी. हरे प्रणाम कृष्ण। माताजी. थैंक यू माताजी। कृष्ण माताजी प्रणाम. थैंक यू माताजी. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. हरे कृष्ण. हरे कृष्ण. हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। हरे कृष्ण. प्रणाम. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभुजी. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ.
അത് കഴിഞ്ഞിട്ട് മാതാജി ഇപ്പൊ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വേണോ അല്ലെങ്കിൽ ബ്രഹ്മോദരാഷ്ടം അപ്പൊ ഇപ്പൊ തുടങ്ങുന്നുണ്ടോ? പ്രാർത്ഥന കഴിച്ചിട്ട് മതി പ്രഭു. എന്താ മാതാജി? പ്രാർത്ഥന കഴിഞ്ഞിട്ട് മതി പ്രഭു. ശരി പ്രാർത്ഥന ശരി കഴിഞ്ഞിട്ട്. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവത ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനചാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതകമപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യൈവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരിഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്. ഗുരുദേവ് ജി അനന്ത് ഗൗഡി വൈഷ്ണവ ഭക്തർക്ക് ജയ്. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി തിലക മാതാജി വായിച്ചോളൂ മാതാജി. ഓം ദാമോദരാഷ്ടകം. നമോ ഭഗവതേ വാസുദേവായ. ദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം രസത്കുണ്ടലം ഗോകുലേ ഭ്രാജ്യമാനം. യശോധാഭിയൂലോകലാതാവമാനം പരാവൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യാ. രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാധംഗനേത്രം. മുഹുശ്വാസകമ്പത്രിരേഖാകണ്ഠസ്ഥിതഗ്രൈവ ദാമോദരം ഭക്തിബന്ധം. ഇതി ദൃക്സലീലാഭിരാനന്ദകുണ്ഡേ സഘോഷം നിഭഞ്ജന്തമാഖ്യാപയന്തം. തദീയേഷു യജ്ഞേഷു ഭക്തൈർജിദത്തം പുനഃ പ്രേമതസ്തം സദാ വൃത്തി വന്ദേ. വരം ദേവമോക്ഷം ന മോക്ഷാവധിം വാ ന ചാന്യം വൃണേഹം വരോഷാദപിഹ. ഇദം തേ വപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാമിരാസ്താംഗി മന്യേ. ഇദം തേ മുഖാംബോജമത്യന്തനീലൈവൃതം കുണ്ടലൈ സ്നിഗ്ധരിക്തൈശ്ച ഗോപ്യാ. മുഹുചുംബിതം ബിംബരക്താധരം മേ മനസാ വിരാസ്താം അലം ലക്ഷ്യലാഭൈ.
नमो देव दामोदरानन्द विष्णो प्रसीद प्रभो दुःखजालाग्निमग्नं कृपादृष्टिवृष्टादिदीनं वदानुगृहेण शनामज्ञमेदाच्छिदृश्या कुबेरात्मजौ बद्धमूर्त्यैव यद् त्वयामोजितौ भक्तिभाजौ कृतौ च तथा प्रेम भक्तिं स्वभावे प्रयश्च नमोक्षाग्रहो मेऽस्ति दामोदरेह नमस्तेस्तु धाम्ने स्फुरदीप्तिधाम्ने त्वदीयोधराय दविश्वासधाम्ने नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो नन्दलीलाय देवाय तुभ्यं हरे कृष्ण ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നല്ല ആറ്റുപാടി മാതാജി, നല്ല കീർത്തനായി. അപ്പൊ ഞാൻ എൻ്റെ ഒരു സജഷൻ പറയാ, ആലോചിച്ചിട്ട് മാതാജി നോക്കിയാൽ മതി നമ്മളെ. അപ്പൊ നമുക്ക് ഇപ്പൊ മാതാജി കീർത്തനം ചെല്ലുമ്പോ ആരെങ്കിലും കരത്താളുണ്ടെങ്കിൽ അത് അവർ ഓൺ ചെയ്തിട്ട് ഒന്നും കൂടെ അതിന് കുറച്ച് കീർത്തനത്തിന് ഒരു ഇത് കിട്ടും. നമുക്ക് സാധിക്കണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കയ്യിലുള്ളവർ ചെയ്താലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭു, ഹരേ കൃഷ്ണ. ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് കേൾക്കുമ്പോ കുറച്ചും കൂടെ ഉള്ളവര് ചെയ്യാം. ആരാന്ന് വെച്ചാൽ അവർ ഓൺ ചെയ്തിട്ട് കരുത്താളം ചെയ്താൽ മതിയല്ല, അവർക്കില്ല ഇല്ലാന്ന് വെച്ചാൽ പാടുന്നവർക്കില്ല. അല്ലെങ്കിൽ ഉള്ളവരുണ്ടെങ്കിൽ കുറച്ചും കൂടെ അതിന്റെ നമുക്കൊന്നും കൂടെ അതിന് ഇൻവോൾവ്മെന്റ് ഫീൽ ചെയ്യത് അതൊന്ന് ശ്രദ്ധിക്കാം. ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് 6-ാം അധ്യായം, കഴിഞ്ഞ പ്രാവശ്യം 5 അധ്യായം കഴിഞ്ഞാല് ഇപ്പൊ 6-ാം അധ്യായത്തില് ധ്യാനയോഗമാണ്. ധ്യാനയോഗം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മെഡിറ്റേഷൻ, സാധാരണ എല്ലാവരും നമുക്ക് കേട്ടിട്ടുള്ളതാണ് മെഡിറ്റേഷൻ. അപ്പൊ ശരിക്കും ഭഗവാൻ അതും ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. കർമ്മയോഗത്തിൽ കൂടിയാണ്, അത് കർമ്മയോഗം തന്നെയാണ് ധ്യാനയോഗത്തിൽ വരുന്നത്. കർമ്മയോഗത്തിന്റെ ഒരു പാർട്ടാണ്, 6-ാം അധ്യായം അല്ല. അപ്പൊ 6-ാം അധ്യായം എന്ന് പറയുന്നത് നമുക്കറിയാം കർമ്മയോഗത്തിന്റെ ആദ്യത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ 6 അധ്യായങ്ങളുണ്ട്. അപ്പൊ അതില് ലാസ്റ്റ് അധ്യായം, അതായത് കർമ്മയോഗത്തിന്റെ ലാസ്റ്റ് അധ്യായമായ 6-ാം അധ്യായത്തിലാണ് ധ്യാനയോഗത്തെ പറ്റി ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിൽ കൂടിയും നമുക്ക് ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റും. അത് കാരണം കൊണ്ടാണ് ഭഗവാൻ ഇതിൽ ധ്യാനയോഗത്തെ പറ്റി പറഞ്ഞത്. അല്ലെങ്കിൽ ഇത് പറയേണ്ട തന്നെ ആവശ്യമില്ല. അപ്പൊ ധ്യാനയോഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ പറയണെങ്കിൽ അഷ്ടാംഗ യോഗങ്ങളൊക്കെ ധ്യാനയോഗത്തിൽ വരുന്നതാണ്. ആസനങ്ങളും അതൊക്കെ ചെയ്യണം. പതഞ്ജലിയുടെ അഷ്ടാംഗ യോഗമൊക്കെ നമുക്ക് കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ ശരിക്കും ധ്യാനയോഗത്തിൽ വരുന്ന, അതിൽ കൂടിയും നമുക്ക് ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഭഗവാൻ ഗ്യാരണ്ടി പറയുന്നതാണ്. അപ്പൊ അതില്ല, അത് ശരിയല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അതില് ബുദ്ധിമുട്ട് കൂടുതലാണ്, ഭക്തിയോഗത്തിനേക്കാളും ബുദ്ധിമുട്ട്. അതിന്റെ അർത്ഥം അതൊരിക്കലും നടപ്പിലാകില്ല എന്നൊന്നല്ല. അപ്പൊ അതിലുള്ള കുറെ ആചാര്യന്മാരുണ്ട്, അതിനെ ഫോളോ ചെയ്യുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ഭക്തിയോഗം ആകുമ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ളത്, ഭക്തിയോഗം എന്ന് പറയുമ്പോൾ ആസക്തിയാണ്, മറ്റൊക്കെ വിരക്തിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവര് ഭക്തി നമുക്ക് ഏത് അവസരത്തിലും എങ്ങനെയും ചെയ്യാൻ പറ്റാം. മറ്റുള്ള യോഗങ്ങൾക്ക് കർശനമായിട്ടുള്ള നിബന്ധനകളുണ്ട്. അതിൽ കൂടി മാത്രമേ അതിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി നമ്മൾ ഉള്ളിലുള്ള കാരണം കൊണ്ട് അത് ഏത് സമയത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മറ്റുള്ളവരിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അതാണ് ധ്യാനയോഗത്തിന്റെ മൈനസ് പോയിന്റ്. പിന്നെ അവര് ആദ്യമേ തന്നെ ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ പരമാത്മാ സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്കാണ് അവര് പോണത്. പക്ഷെ നമ്മൾ ഭക്തിയോഗത്തിൽ കൂടി പോകുമ്പോഴുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഉള്ളിലുള്ളത് കാരണം കൊണ്ട് അത് നമ്മൾ ഒരു പൊടി തട്ടിയെടുക്കുക എന്ന് പറയുന്ന മാത്രം കാര്യമുള്ളൂ. അപ്പൊ അത്രയും നമുക്ക് അതിന്റെ ഗുണങ്ങൾ പെട്ടെന്ന് കുറച്ച് ഈസി ആയിരിക്കും. അത് ഭക്തി കൂടുതലുള്ളവർക്ക്. അതിപ്പോ തന്നെ നമുക്കറിയാം, നമ്മൾ പല ജന്മങ്ങൾക്ക് ശേഷമാണ് പറഞ്ഞിട്ടുണ്ടല്ല, അത്രയും ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഇങ്ങനത്തെ ഭഗവാൻ അറിയാനും അത് കേൾക്കാനുള്ള നമുക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കാൻ മുന്നിലേക്ക് പോവാം. അപ്പൊ ബാക്കിയുള്ള തെറ്റൊന്നും അവര് ചെയ്യുന്ന കാര്യങ്ങളല്ല. അവരെ വഴിക്ക് പോട്ടെ, നമ്മളെ വഴിക്ക് പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിലെ ധ്യാനയോഗത്തിലായാലും അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതിന്റെ ബുദ്ധിമുട്ടും കാര്യം നിങ്ങൾക്ക് ശ്ലോകങ്ങൾ ഓരോന്ന് വായിച്ചു വരുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ടുകൾ. അത് നമുക്ക് നടപ്പിലാകും. പക്ഷെ സത്യത്തില് ഈ അഷ്ടാംഗ യോഗി തന്നെ ശരിക്കും ഒരു ലെവലിൽ എത്തുമ്പോ ഭക്തി യോഗത്തിലേക്ക് ആയിത്തീരും.
അപ്പൊ അതാണ് അവര്. അപ്പൊ അത്രയും വിഷമം പിടിച്ച് യാത്രയിൽ കൂടിയാണ് അവര് പോകുന്നത്. പക്ഷെ അവരെ വഴിയിലെത്തും. അതും പറയണം, ഒരു യോഗിയുടെ മരണശേഷം ആണെങ്കിലും അങ്ങനത്തെ ജന്മങ്ങൾ അവരും ജനിക്കും. അങ്ങനത്തെ, കാരണം എന്ന് വെച്ചാൽ അൾട്ടിമേറ്റ് എല്ലാവർക്കും ഭഗവാൻ അറിയാനുള്ള ഒരു ആഗ്രഹമുള്ള വ്യക്തികളാണല്ലോ എല്ലാവരും. അപ്പൊ അത് കാരണം കൊണ്ട് അവർ ആ പോയിന്റിലേക്ക് തന്നെ അവരെത്തും. അത് നമുക്ക് പഠിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് കേട്ടിട്ടുള്ളതല്ല. നമ്മുടെ സുഹൃത്തുക്കള് 4 തരം സുഹൃത്തുക്കളുണ്ട്. അപ്പൊ ദുഃഖം വന്നാൽ തന്നെ നമുക്ക് ഒരു ഭഗവാനെ വിളിക്കാന്ന് വെച്ചാൽ തന്നെ അത് നമ്മളെ തന്നെ ഭഗവാനിലുള്ള ഒരു വിശ്വാസം കാരണം കൊണ്ടുണ്ടല്ല. അപ്പൊ അങ്ങനെയുണ്ട്, സുഹൃത്തുക്കളുണ്ട്. പിന്നെ അതിന്റെ താഴെയുള്ള ലെവലുകളുണ്ട്. അങ്ങനെ പല എന്ത് തന്നെയായാലും ഭഗവാനെ വിളിക്കണം, ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹമുള്ള വ്യക്തികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉയർച്ച ഉണ്ടാവും. അതിൽ ഏറ്റവും ടോപ്പ് ലെവൽ എന്ന് പറയുമ്പോൾ പ്യുവർ ഡിവോട്ടീസ്. പ്യുവർ ഡിവോട്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും എന്താ വെച്ചാൽ ഭക്തി നമ്മൾ പരിശീലിക്കണം, ഭഗവാനിലേക്കുള്ള വഴികൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഇപ്പൊ നമ്മള് ഗോപികമാരെ ലെവലിലേക്കൊന്നും നമുക്ക് ഉയരാനുള്ള ഇതായിട്ടില്ല. നമ്മളെപ്പോഴും വളരെ അതിന് ഇവൻ നമ്മളെ ആചാര്യനായ നമ്മുടെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള ഞാൻ ഭക്തന്റെ ഭക്തന്റെ ഭക്തനെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും ലാളിത്യാണ്, അത്രയും അതിന് നമ്മളെ ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് അവര് ഭക്തൻ ഞാൻ ഭക്തൻ എന്നൊന്നും നമുക്കൊന്നും പറയാനേ പറ്റില്ല. ആരാണ് ഭക്തൻ എന്നത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ ശരിക്കും ഭക്തൻ എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താണ് ഭക്തന്റെ ഭക്തന്റെ ഭക്തൻ എന്നാണ് നമ്മൾ എപ്പോഴും പറയാം. കാരണം അത്രയും ലാളിത്യം അതിന് നമ്മളൊക്കെ ഒരു ഭക്തനെ സംബന്ധിച്ച് വേണ്ടതെന്നാണ് നമ്മളെ, അതായത് ഏറ്റവും നമ്മളെ ഇതിൽ തന്നെയുള്ള നമ്മളെ ആചാര്യന്മാരിലെ ഏറ്റവും ഉയർന്ന ചൈതന്യ മഹാപ്രഭു തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അതാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു തന്നെ നമുക്കറിയാം ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണ്, അതല്ല. കാരണം കലിയുഗത്തില് ഭക്തൻ എങ്ങനെ ആയിരിക്കണം എന്ന് നമ്മളെ കാണിക്കാൻ വേണ്ടിയാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. കാരണം നമുക്കറിയാം നമുക്ക് ഭഗവാന്റെ അവതാരം നമുക്ക് കേൾക്കുമ്പോൾ ദശാവതാരം മാത്രമാണ് നമ്മളെ മനസ്സിലുണ്ടാവുക. പക്ഷെ അതല്ല, ഈവൻ ഭാഗവതത്തിൽ ഞാൻ ജസ്റ്റ് വായിച്ചു നോക്കുമ്പോൾ 28 അവതാരത്തിന് ഭാഗവത്തിന് അപ്പൊ പറയുന്നുണ്ട്. അപ്പൊ അതുകൂടാതെ ഭഗവാന്റെ അവതാരം എന്ന് പറഞ്ഞത് കടലിലെ തിരമാലകൾ പോലെ തന്നെ അത്ര അവതാരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അതൊന്നും ഒക്കെ ഭഗവാന്റെ ലീലകളാണ്, അതല്ലേ. അതേപോലെ തന്നെ പ്രകൃതി, നമുക്കറിയാം പ്രകൃതി എന്ന് പറഞ്ഞതും ഭഗവാന്റെ ലീലകളാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ് അതിൽ പറഞ്ഞു പോണത്. അപ്പൊ നമുക്കിനി അധ്യായത്തിലേക്ക് കടക്കാം. 4ാമത്തെ ധാന്യയോഗം, 6ാമത്തെ അധ്യായത്തില് ധാന്യയോഗം. അതിൽ ഫസ്റ്റ് ഭഗവാൻ തന്നെയാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാചാം അനാശ്രിത കർമ്മബലം കാര്യം കർമ്മ കരോതിയ സ സന്യാസി ച യോഗി ച നിർണചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ബലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാൾ യഥാർത്ഥ യോഗിയും അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞ് സന്യാസി എന്ന് പറയുമ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള ഒരു മീനിങ്ങിലേക്ക് എടുക്കരുതെന്ന് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ വെറുതെ ഇരിക്കുന്നവര് സന്യാസി ആവുന്നില്ല. അതിന് പറഞ്ഞത് അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കുക. അപ്പൊ നമ്മളുടേതായ കടമകൾ നമ്മൾ അതിന് സ്വധർമ്മം. ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ ധർമ്മങ്ങളുണ്ട്. ഇപ്പൊ നമ്മള് വർണ്ണാശ്രമം അല്ലെങ്കിൽ അതിലൊക്കെ എടുക്കുമ്പോ നമുക്കറിയാം ഗൃഹസ്ഥര്, അതുപോലെ തന്നെ വാനപ്രസ്ഥം, അങ്ങനെ ഓരോരുത്തർക്കും ഒരു ആശ്രമങ്ങൾക്ക് അനുസരിച്ചുണ്ട്, ഓരോ വർണ്ണങ്ങൾക്കനുസരിച്ച് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യർ അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനത്തെ സ്വധർമ്മങ്ങളുണ്ട്. പിന്നെ ഭൗതിക ലോകത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ ഭൗതിക ലോകത്തിലെ നിയമങ്ങളും പല കാര്യങ്ങളും നമുക്ക് പാലിച്ചേ പറ്റുള്ളൂ. അതൊന്നൊക്കെ പെട്ടെന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അതിന് പറഞ്ഞ അഗ്നിഹോത്രം എന്ന് ഇതിൽ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീടുകളിൽ എല്ലാവരും വിളക്ക് വെക്കുക എന്നുള്ള ഒരു ശീലം നമ്മളെ എല്ലാ ഹിന്ദു കുടുംബങ്ങൾക്കുള്ളതാണ്. അപ്പൊ അതിന് അഗ്നി എന്ന് പറയുന്നത് അതൊക്കെ ഉപേക്ഷിക്കാൻ തന്നെ. അതെന്നാണ് വിളക്ക്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരുന്നില്ല ശരിക്കും. നമ്മൾ വീട്ടിൽ അങ്ങനത്തെ രീതിയിലുള്ള പൂജാ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിൽ നിന്ന് ലോപിച്ച് വിളക്ക് വെക്കാന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നതാണ്. അതിന് പറഞ്ഞ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഒരു കടമയൊന്നും നിർവഹിക്കാണ്ട് ഞാൻ സന്യാസി എന്ന് പറയുന്നത് തെറ്റാ. അതാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ യോഗി എന്ന് പറയുമ്പോ കറക്റ്റും യോഗി എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് പറഞ്ഞത് കർമ്മബലത്തിൽ ആസക്തി ഇല്ലാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ധാർമ്മിക ബാധ എന്ന നിലയിൽ കർമ്മങ്ങൾ ചെയ്യുന്ന ആളായിരിക്കണം. അപ്പൊ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. അപ്പൊ അതിന്റെ കൂടെ അതിൽ ആസക്തി ഇല്ലാതിരിക്കുക. അതാണ് അതിന്റെ ഫസ്റ്റ് ഡെഫിനിഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് നിർവചനം എന്ന് പറഞ്ഞത്. ധാന്യയോഗത്തിന്റെ എന്ന് പറഞ്ഞത് ആ വ്യക്തിക്ക് കർമ്മബലങ്ങളോട് ആസക്തി ഇല്ലാതിരിക്കുകയും സ്വന്തമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയും വേണം. അതാണ് അതിന്റെ ഫസ്റ്റ് നമ്മൾ ധാന്യയോഗത്തിലേക്ക് കടക്കണയിൽ മുന്നിട്ടുണ്ടായിട്ടുണ്ടാവുന്ന ഒരു യോഗിയുടെ കടമ അല്ലെങ്കിൽ അയാളെ ഡ്യൂട്ടി എന്ന് നമുക്ക് പറയാം. അപ്പൊ 1ാം ശ്ലോകത്തിലെ തന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ
ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് അഷ്ടാംഗ യോഗ പദ്ധതി. അത് നമുക്കറിയാവുന്ന അഷ്ടാംഗ യോഗ പദ്ധതി പതഞ്ജലി മഹർഷി ഇതേപോലെ തന്നെ ധ്യാനയോഗത്തിനെ കൂടുതൽ വളരെ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു. നമ്മൾ അറിയാം, ഏതൊരു കാര്യം നടക്കണമെങ്കിലും ഒരു ഓട്ടോമാറ്റിക് ഒരു സിസ്റ്റം വേണമല്ലോ. ആ സിസ്റ്റത്തിലേക്ക് ധ്യാനയോഗത്തിനെ ഒരു പർട്ടിക്കുലർ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നതാണ് അഷ്ടാംഗ യോഗ പദ്ധതി. അപ്പൊ അതിലേക്ക് അതാണ് ഇതിന്റെ ഒരു ബേസിക് റൂൾ എന്ന് പറയുന്നത്. ധ്യാനയോഗത്തിന്റെ ബേസിക് റൂൾ എന്ന് അഷ്ടാംഗ യോഗ പദ്ധതിയാണ്. പിന്നെ കൃഷ്ണാവബോധം ചെയ്യുന്ന കർമ്മം താരതമ്യേന വിശിഷ്ടമെന്നും ഭഗവാൻ ഉദ്ബോധിക്കുന്നു. അതെന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കാര്യം, അതായത് ഭഗവാനെ നിലനിർത്തി ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും നല്ല കാര്യങ്ങളായിരിക്കുള്ളൂ. കാരണം അല്ലാണ്ട് നമുക്ക് നെഗറ്റീവ് ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതാണ് ഇതിൽ പറഞ്ഞത്. പിന്നെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. അപ്പൊ നമുക്കറിയാവുന്നതാണ്. ഭഗവാൻ കൃഷ്ണാവബോധയോടെ ചെയ്യുന്നത് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അൾട്ടിമേറ്റ് എല്ലാവരും ഉള്ളിലുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് പരമായ ആനന്ദം ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് പൂർണ്ണത ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിൽ കൂടി മാത്രമേ കഴിയുള്ളൂ. അതായത് അൾട്ടിമേറ്റ് ഭക്തിയോഗത്തിലേക്ക് നമ്മൾ കടന്നാലേ മാത്രമേ നമുക്ക് ആ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പൊ അത് ചെയ്യാനായിട്ടുള്ള കർമ്മമാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ സ്വാർത്ഥ താല്പര്യം ഉപേക്ഷിച്ച പരംപുരുഷന്റെ സംപ്രീതിക്ക് കർമ്മമനങ്ങൾ അനുഷ്ഠിക്കുന്ന ജീവസത്തയാണ് യഥാർത്ഥ സന്യാസിയും യഥാർത്ഥ യോഗിയും. അപ്പൊ നമ്മളെ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്? സ്വാർത്ഥമായിട്ടുള്ള താല്പര്യം, നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വാർത്ഥത എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിനെല്ലാം ക്ലിയർ ആയി. അപ്പൊ അങ്ങനെ നമ്മൾ ഫലങ്ങൾ പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്നതിന് നമുക്ക് സ്വാർത്ഥത എന്ന് പറയാം അല്ലെ. നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അവര് നമ്മളെ ഹെൽപ്പ് ചെയ്യണം, ഇതൊക്കെ സ്വാർത്ഥതയാണ്. ഈ ലോകം തന്നെ, ഭൗതിക പ്രകൃതി തന്നെ അങ്ങനത്തെ ഉള്ളൊരു കണ്ടീഷനിലാണ് നിൽക്കട്ടുള്ളത്. അപ്പൊ അതൊക്കെ ഉപേക്ഷിച്ച് അങ്ങനത്തെ രീതിയിലുള്ള ചിന്തിക്കാത്തതയും ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് ആ വ്യക്തിനെ ശരിക്കും സന്യാസി അല്ലെങ്കിൽ യഥാർത്ഥ യോഗി എന്ന് പറയുന്നത്. പിന്നെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവനാട്ടെ സ്വാർത്ഥോദ്ദേശങ്ങൾ ഇല്ലാതെ പരിപൂർണമായ കൃഷ്ണന് വേണ്ടി കർത്തവ്യം നിറവേറ്റുന്നു, സ്വന്തം തൃപ്തിക്കല്ല. അപ്പൊ ഒരിക്കലും സ്വന്തം തൃപ്തിക്ക് വേണ്ടി ഒരു കാര്യങ്ങളും ചെയ്യില്ല ആ വ്യക്തി. എന്തായാലും ഭഗവാന്റെ, ഞാൻ പറഞ്ഞിരുന്നില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ ജീവിതം ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ നിർവഹിക്കുമ്പോഴാണ് ആ ഭക്തിയോഗത്തിന്റെ തലത്തിലേക്ക് വരുന്നത്. കർമ്മയോഗം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ചെയ്യുന്ന കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ച് ചെയ്യാം. അപ്പൊ അത് കർമ്മയോഗം. അതിന് ഞാൻ സിമ്പിളായിട്ട് പെട്ടെന്ന് മനസ്സിലാക്കേണ്ട ഒരു ഉദാഹരണം പറഞ്ഞു തന്നത്, നമ്മൾ കഴിക്കുന്ന പ്രസാദം അതിന് മുന്നേ ഭഗവാന് കൊടുക്കുമ്പോ അത് ഭഗവാൻ അർപ്പിച്ചിട്ട് നമ്മൾ കഴിക്കണം. അപ്പൊ ഉണ്ടായിട്ട് കർമ്മയോഗം എന്ന് പറയാം. പക്ഷെ ശരിക്കും ചിന്തിക്കേണ്ടത് ഭഗവാൻ എന്താ ആഗ്രഹം അതിനനുസരിച്ചുള്ള, അതായത് എന്താണ് ആഗ്രഹം അതിനനുസരിച്ച് നമ്മള് ഭഗവാന്റെ ആഗ്രഹത്തിന് പ്രസാദങ്ങൾ കൊടുത്ത് നിവേദ്യം ചെയ്തിട്ട് അത് കഴിക്കണം. അപ്പൊ ഭഗവാന്റെ ആഗ്രഹത്തിന്, മറ്റേന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ആഗ്രഹമുള്ള എന്തെങ്കിലും ഒരു വസ്തു ആയിരിക്കും, അത് ഭഗവാന് കാണിച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അത് കർമ്മയോഗമായി, മനസ്സിലായി. പക്ഷെ മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടിന്, ഭഗവാന്റെ കാഴ്ചയ്ക്ക് ശേഷമാണ് എല്ലാതും, ഭഗവാന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അതാണ് ശരിക്കും ഭക്തിയോഗം. അപ്പൊ ഇതിലൊക്കെ ലാസ്റ്റ് അഷ്ടാംഗ യോഗത്തിലൊക്കെ പറഞ്ഞു വരുന്നത് അൾട്ടിമേറ്റ് നമ്മള് ആ ഭഗവാന്റെ ലോകത്തിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇതെല്ലാതും. അപ്പൊ അതായത് നമുക്കറിയാം ഈ ലോകത്തിലെ പ്രത്യേകത അതാണ്. നമുക്കറിയാം ഈ ഭൗതിക ലോകത്തിലെന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല. അത്രയും നമുക്ക് അത്തരം ബന്ധനങ്ങളാണ്. നമുക്കറിയാം, നമ്മൾ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, സമൂഹം, വിദ്യാഭ്യാസം, അതേപോലെ തന്നെ സമ്പത്ത്, മക്കള്, സമൂഹം, ഇതെല്ലാതും നമ്മൾ ഒരു തരത്തിലൊരു ചങ്ങലയാണ്, മനസ്സിലായി. ഈ ചങ്ങലകൾ നമുക്ക് പെട്ടെന്ന് പൊട്ടിച്ച് കളയാൻ പറ്റില്ല. അതാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് രക്ഷ നേടണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതിൽ തന്നെ പറഞ്ഞിട്ടുള്ള കുറെ നിയമങ്ങളാണ് നമ്മൾ ശരിക്കും പറഞ്ഞ വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള, നമുക്കറിയാന്നുള്ള ബ്രാഹ്മണ്യം, അതുപോലെ തന്നെ ഗൃഹസ്ഥ, വാനപ്രസ്ഥം, അത് പതുക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് അതിലേക്കൂടെ പോയിട്ട് നമുക്ക് സന്യാസത്തിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ ഒറ്റയടിക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചില ആഗ്രഹമുള്ളവരുണ്ടാവും, പല രീതിയിലും പല ജന്മങ്ങൾക്ക് ശേഷം അങ്ങനെ ഉയർന്നു വന്നവർക്ക് അവർക്ക് ചിലപ്പോൾ അഷ്ടാംഗയോഗം ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പൊ നമുക്ക് തന്നെ അറിയാം, എല്ലാവർക്കും അഷ്ടാംഗയോഗം ചെയ്യാൻ അതിനുള്ള മനസ്സുണ്ടാവില്ല. എക്സാമ്പിൾ ഇപ്പൊ ഭക്തിയോഗം തന്നെ എല്ലാവർക്കും ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാവില്ല. 100-ൽ ഒരാൾ മാത്രമേ ചിലപ്പോൾ ആഗ്രഹിക്കുന്നവരുണ്ട്. അത് തന്നെ ഭഗവാൻ പറഞ്ഞിട്ട്, അങ്ങനെ 100-ൽ ഒരാൾ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ 1000-ൽ ഒരാളായിരിക്കും എന്റെ അടുത്തെത്താണ്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ്
ഭക്തിയോഗത്തിലേക്ക് കണക്ട് ചെയ്യാം. നമ്മൾ പറയുമ്പോൾ ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ നമ്മൾ സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ ഭക്തിയോഗവും മറ്റുള്ളത് പോലെ തന്നെ ബുദ്ധിമുട്ടുണ്ട്. ഇതിലും പല ഉപാസനകളും പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പതുക്കെ നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ബേസിക് ആയിട്ട് പറഞ്ഞു വരുന്ന എന്തിന്റെ ആയാലും ആ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞത് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന സ്വാർത്ഥത എന്ന കാര്യം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പതുക്കെ പിറകിലേക്കാണ് പോകുന്നത്. അതിന് ഇതിന് ആദ്യം അദ്ദേഹത്തിന്റെ ഇത് പറയുന്നത് അതിന് കർമ്മത്തിന് ആസക്തി ഇല്ലാതിരിക്കുക എന്നതാണ്. ഈ ധ്യാനയോഗ ആണെങ്കിലും ഏത് കർമ്മയോഗ ആണെങ്കിലും ധ്യാനയോഗ ആണെങ്കിലും ഏതിന്റെ ബേസിക് കാര്യം അത് തന്നെയായിരിക്കും. എല്ലാതും ഭഗവാനെ കണക്ട് ചെയ്തിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും, കാരണം ഇതൊക്കെ ബലം ആസക്തി കിട്ടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും ആ ബലത്തിൽ ആസക്തി നമ്മൾ അതിൽ കിട്ടിക്കഴിയുമ്പോ അത് കുറച്ച് നേരത്തേക്കുള്ള ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ അങ്ങനത്തെ ഒരു അതല്ല നമുക്ക് വേണ്ടത്. ആ പരമമായ ആനന്ദമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിലേക്ക് കിട്ടണമെങ്കിൽ കുറെ സീക്വൻസ് ഉണ്ട്. അങ്ങനെയാണ് നമ്മളെ ആ പ്യൂരിഫിക്കേഷൻ നമുക്ക് നടക്കുന്നത്. അടുത്തത് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ശ്ലോകം. യം സന്യാസമതി പ്രാഹുർ യോഗം തവിദ്ധി പാണ്ഡവ നഹന്യ സന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണ്. നീ അറിയുക, യോഗം എന്നാൽ പരമപുരുഷനെ ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗി ആവാനാവില്ല. അപ്പൊ ഇതല്ലാതെ ഇനി യോഗി, ധ്യാനയോഗം എന്ന് പറയുമ്പോൾ യോഗി, നമ്മൾ പറയുന്ന യോഗിയുടെ ക്വാളിഫിക്കേഷൻ ഉണ്ട്. യോഗി എന്തായിരിക്കണം, ആളെ ക്യാരക്ടർ, എന്തൊക്കെ ആയിരിക്കും ആളെ ക്വാളിഫിക്കേഷൻ, ഇതൊക്കെയാണ് ഓരോ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞതാണ് യോഗി എന്ന് പറയുമ്പോൾ തന്നെ ധ്യാനയോഗത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പൊ ധ്യാനയോഗത്തിൽ വരുമ്പോൾ യോഗി എന്ന് പറഞ്ഞത് പരിത്യാഗമാണ്. അതായത് ആസക്തി, അതായത് വിരക്തി, അതിന് പരിത്യാഗം എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ വേണ്ടാന്ന് വെക്കുക, പരിത്യാഗിയായിട്ട് എന്ന് പറയില്ലേ, അതിന് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ പരിത്യാഗം പറയുന്ന യോഗം തന്നെയാണ് നീ അറിയണം. യോഗം അപ്പൊ യോഗം എന്നുള്ള ഒരു വേർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ കർമ്മയോഗം അപ്പൊ അല്ലെ യോഗം. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരല്ലേ. ഇവിടെ ഒരു യോഗം ഉണ്ടെന്നല്ല പറയുന്ന സ്ഥലത്തിന് യോഗം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ യോഗം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരല്. അപ്പൊ ശരിക്കും ആ യോഗം എന്ന് പറയുന്നത് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാൻ, ഭഗവാനായിട്ട് കൂടിച്ചേരാം. അതാണ് പറഞ്ഞത്. യോഗം എന്നാൽ പരമപുരുഷനായിട്ട് ബന്ധം എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള കൃഷ്ണ ഉപേക്ഷിക്കാതെ ഒരിക്കലും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഇതിലെല്ലാത്തെന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കാം. അപ്പൊ എല്ലാത്തിലും പറഞ്ഞു വരുന്ന എന്താണ്, ധ്യാനയോഗത്തിലായാലും കർമ്മയോഗത്തിലാണെങ്കിലും അതേപോലെ തന്നെ ഭക്തി യോഗത്തിലായാലും ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാന്ന് തന്നെയാണ്. അപ്പൊ ഇതില് ധ്യാനയോഗത്തിലും പറയുന്നത് എന്താ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാന്നാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ യോഗം എന്നാൽ പരമപുരുഷനായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. അത് പറഞ്ഞു കഴിഞ്ഞു. ജീവാത്മാവ് എന്ന നിലയിൽ തന്റെ മൂലസ്വരൂപം എന്നറിയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് സന്യാസ യോഗം. അപ്പൊ സന്യാസ യോഗം എന്നതിന്റെ കറക്റ്റ് പറഞ്ഞു തരുന്നത് സന്യാസം അല്ലെ സന്യാസ യോഗം എന്ന് പറഞ്ഞത് എന്താ, കാരണം നമുക്കൊരു മൂലസ്വരൂപമുണ്ട്, നമ്മുടേതായിട്ടുള്ള സ്വരൂപം നമുക്കുണ്ട്, രൂപം നമുക്കുണ്ട്. അതായത് ഭഗവാന് രൂപം ഉണ്ടെങ്കിൽ ഭഗവാന്റെ അംശമായ നമുക്കും രൂപമുണ്ട്. അത് നമ്മ കാണുന്ന ഭൗതികത്തിലുള്ള രൂപമല്ല. ഭൗതികത്തിലെ രൂപം എന്ന് പറഞ്ഞത് ഇപ്പോഴും ടെമ്പററി ആയിട്ട് കിട്ടിയാണ്. ഇന്ന് ഞാൻ മനുഷ്യ രൂപമാണെങ്കിൽ നാളെ ഏതെങ്കിലും ജന്തുവിന്റെ രൂപമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ദേവന്മാരുടെ രൂപമായിരിക്കാം. അതല്ലാന്ന് പറഞ്ഞാൽ അതിന്റെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളാണ്. ശരിക്കും നമുക്കൊരു മൂലസ്വരൂപമുണ്ട്. ആ മൂലസ്വരൂപത്തിന്റെ ഡ്യൂട്ടി അതെന്ന് വെച്ചാൽ ഭഗവാന്റെ നിത്യദാസനാണ്. കാരണം ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോഴോ നമുക്കായ പരമമായ ആനന്ദം ലഭിക്കുള്ളൂ. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞത്. അതാണ് ജീവാത്മാവ് എന്നതിൽ തന്റെ മൂലസ്വരൂപം എന്തെന്നറിയുകയും അപ്പൊ താൻ എന്താണെന്ന് മനസ്സിലാവും, ഞാൻ ആരാണ്. അതിൽ നിന്നല്ല നമ്മളെല്ലാവരും തുടങ്ങുന്നത് തന്നെ. നമുക്ക് ഈ ബാഹ്യലോകത്തെ പ്രകൃതിയുടെ ബാഹ്യലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവണം അതിലൊന്നൊരു കാര്യമില്ലാന്ന്. അപ്പൊ നമുക്ക് വേറെ എന്തിനോ വേണ്ടി നമ്മൾ അന്വേഷിക്കണം അല്ലെ, ആ അന്വേഷണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അതിന്റെ ഒരു കണക്ഷൻ ഉണ്ട്, അത് ഭഗവാനാണ്. ആ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുമ്പോഴോ നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു ആനന്ദം ലഭിക്കുള്ളൂ. അല്ലെങ്കിൽ ഈ ലോകത്തുള്ളൊക്കെ ടെമ്പററി ആണ് നമുക്ക് മനസ്സിലാവുന്ന ഒരു സമയം. അതാണ് ശരിക്കും സന്യാസ യോഗത്തിലേക്ക് വരുന്നത്. അപ്പൊ കൃഷ്ണബോധമുള്ളവർക്ക് കൃഷ്ണനായിക്കൊണ്ട് തന്നെ പ്രവർത്തനങ്ങളില്ലാതെ മറ്റൊന്നിലും തന്നെ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കാൻ സന്ദർഭം ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധം എന്താണെന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ ധ്യാനയോഗം പറയുന്നുണ്ടെങ്കിൽ അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് കൃഷ്ണാവബോധത്തെ പറയുന്നതാണ്. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണാവബോധം എന്ന്
പറയുമ്പോൾ ശരിക്കും ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിന് നമ്മളെപ്പോഴും നമ്മൾ 24 hours നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഭഗവാന്റെ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കീർത്തനങ്ങൾ കേൾക്കുന്നത്, കീർത്തനങ്ങൾ പഠിപ്പിക്കുന്നതും, ഭഗവത കേൾക്കുന്നത്, ഭഗവത പഠിപ്പിക്കുന്നതും എന്ത് തന്നെയായാലും ഭഗവാന്റെ ക്ലാസ്സസ് എങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്യാം, അമ്പലത്തിലാം ഭഗവാന്റെ അമ്പലങ്ങളിൽ എങ്ങനെ അലങ്കരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ഭഗവാനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ ലൈഫിൽ ഇങ്ങനെ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ അത് കൂട്ടി നമ്മുടെ ലൈഫ് എൻഡ് ആകുമ്പോഴേക്കും നമ്മൾ അപ്പോഴാണ് അന്ത്യകാലച്ച മാമേവ സ്മരണമുക്ത കളയവര എന്നുള്ള ഭാവനയിലേക്ക് നമ്മൾ വരുള്ളൂ. അപ്പോഴേ നമ്മൾ ആ മനസ്സിൽ, കാരണം അത് പറയുന്നത് വെച്ചാൽ ആ സമയത്ത് നമ്മൾ അറിയാം, നമ്മുടെ ഏജ്ഡ് അത്ര ഏജ് ആകുമ്പോഴേക്കും നമുക്ക് ഓർമ്മശക്തിയും പകുതി പോയിട്ടുണ്ടാവും, ശരീരശക്തിയും പോയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഭഗവാനെ വിളിക്കാനുള്ള മനസ്സോ ചിന്തയോ ഉണ്ടാവില്ല. അതിന് നമ്മൾ പറഞ്ഞു ഇതൊക്കെ നമ്മൾ വളരെ മുന്നിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞു. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും അതിന് എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ചെറുപ്പകാലത്ത് അന്വേഷിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ ഏജ്ഡ് ആകുമ്പോൾ നമുക്കത് ഓർമ്മയുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മുടെ മനസ്സ്, അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മളെ മരണം വരെ നമ്മളൊക്കെ നമ്മൾ ചൊട്ടയിൽ ശീലം ചുടല വരെ എന്ന് പറഞ്ഞ പോലെ അത് എപ്പോഴും നമ്മളെ മനസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് നിത്യാഭ്യാസി ആനയെടുക്കുന്നുള്ള സാധാരണ ഭാഷ ഉണ്ടല്ലോ. കാരണം എന്ന് വെച്ചാൽ നമ്മളത് ചെയ്ത് വരുമ്പോൾ അറ്റ്ലായ മരണത്തിലെത്തുന്ന സമയത്താണെങ്കിലും നമുക്ക് ഭഗവാനെ വിളിക്കാനുള്ള ഒരു ഇത് കിട്ടിയിരിക്കും. അതാണ്. അപ്പൊ നമുക്ക് നമ്മളെ മനസ്സിൽ എപ്പോഴും ഭഗവാന്റെ ചിന്തകൾ മാത്രം വരും. അതിനെ നമ്മളിതിങ്ങനെ 24 hours കൊണ്ടുവരുന്നത്. അതാണ് കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് കൃഷ്ണനായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളല്ലാതെ മറ്റൊന്നിലും തന്റെ ഇന്ദ്രിയങ്ങൾ വ്യാപരിക്കാൻ സന്ദർഭം ഉണ്ടാവില്ല. അപ്പൊ ആ വ്യക്തിക്ക് നമുക്ക് വേറെ ലൗകിക അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താ അങ്ങനത്തെ ചിന്തകൾ വരുന്നത്. ഇപ്പൊ അമേരിക്കയെ പറ്റി അറിയാത്ത ഒരാൾക്ക് പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അവിടേക്ക് പോകുമ്പോഴാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പൊ അവിടേക്ക് പോകാണ്ട് നമുക്ക് നമ്മുടെ കാര്യം നോക്കി നമ്മൾ ജീവിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കില്ല. അപ്പൊ അവിടെ ചെല്ലുമ്പോഴാണ് പിന്നെ അവിടുത്തെ പ്രോബ്ലം നമ്മൾക്ക് ഇഷ്യൂസ് ഓരോന്ന് സ്റ്റാർട്ട് ആവണം. അപ്പൊ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഭഗവാന്റെ കാര്യങ്ങളും സത്സംഗങ്ങളും ഭക്തരുമായിട്ടുള്ളത്. സത്സംഗം എന്ന് പറയുന്നത് പ്യുവർ ഡിവോട്ടീസ് ആയിട്ട് കൂടുതൽ നമ്മൾ ലിങ്ക് ചെയ്യുമ്പോൾ അവരെ സംസാരങ്ങളിൽ തന്നെ എപ്പോഴും നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമായിരിക്കും, അല്ലാണ്ട് വേറെ കൂടുതൽ കാര്യങ്ങൾ അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ എന്താ സംഭവിക്കുന്നത്, നമ്മൾ എല്ലാവരും ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് അതായത് ഭഗവാൻ അത് ശരിക്കും ആനന്ദിക്കുക ചെയ്യണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങള് നമ്മളെല്ലാവരും പറയുമ്പോൾ ഭഗവാന് കൂടുതൽ ആനന്ദമുണ്ട്. അപ്പൊ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കാരണം എന്റെ ഏറ്റവും വലുതെന്ന് പറഞ്ഞത് എന്റെ ഭക്തനാണെന്ന് പറഞ്ഞു തരുന്നു. അപ്പൊ അത് തന്നെയാണ് ഈ മൂന്നാമത്തെ പോയിന്റിൽ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് പറഞ്ഞിട്ടുള്ളത് കൃഷ്ണാബോധമുള്ള ഒരാൾ ഒരേ സമയം തന്നെ സന്യാസിയും യോഗിയുമാണ്. അപ്പൊ ഭക്തിയോഗത്തെ പറ്റി ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിൽ പറയുന്നതാണ്. കൃഷ്ണാബോധമുള്ള ഒരാൾ സന്യാസിയും യോഗിയുമാണെന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല്, സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിത്യാഗമാണ്, അല്ലെ, ഒന്നും വേണ്ട എന്നുള്ള മൈൻഡാണ്. അപ്പൊ ഒന്നും വേണ്ട എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഒന്നും വേണ്ട എന്ന് വെക്കുന്നത്. പക്ഷെ ഭഗവാന്റെ എല്ലാ കാര്യവും നമ്മൾ വേണ്ടെന്ന് വെക്കും, വേണമെന്ന് വെക്കും. അതാണ് ആസക്തി വരുന്നത്. അപ്പൊ അതിന് യോഗി എന്നാണ്. യോഗി എന്ന് പറയുമ്പോൾ ഭഗവാനായിട്ട് കണക്ട് ആയി. അപ്പൊ അതിന് യോഗി എന്ന് പറയുന്നത്. അതാണ് ആ പോയിന്റ് പറഞ്ഞു തരുന്നത്. നെക്സ്റ്റ് കൃഷ്ണാബോധം മാറുന്ന മനുഷ്യന് സുഖാനുഭവങ്ങൾക്കുള്ള ആഗ്രഹം ഉണ്ടാവില്ല. അയാൾ എപ്പോഴും ഭഗവത് പ്രീണത്തിൽ മുഴുകിയിരിക്കും. അപ്പൊ ഭഗവത് പ്രീണനത്തിൽ മുഴുകിയിരിക്കുന്ന പറഞ്ഞു. കാരണം അങ്ങനെ ഭക്തനാവുന്ന വ്യക്തിക്ക് ഒരിക്കലും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് നമുക്ക് അത്ര നമുക്ക് അതിന് ഇമ്പോർട്ടൻസ് കുറഞ്ഞു വരും. അപ്പൊ അത് നമ്മളിപ്പോ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. നമ്മൾ ക്ലാസ്സിലൊക്കെ വന്ന് കേട്ടുകൊണ്ടിരിക്കും പല ആഗ്രഹങ്ങൾ പതുക്കെ നമുക്ക് ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് പതുക്കെ ഒറ്റയടിക്കല്ല, പതുക്കെ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് തന്നെയാണ്. അങ്ങനെ മാറി നമ്മൾ ലാസ്റ്റ് എൻഡ് എത്തുമ്പോൾ അത്തരം പ്യുവറായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതും നമുക്ക് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഈ ജന്മത്തിൽ തീർന്നിട്ടില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അങ്ങനത്തെ ഗ്രഹങ്ങളിൽ വീണ്ടും ജനിക്കാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കും. നമ്മൾ അതിൽ നിന്ന് ഉയർന്നു പോവുകയും ചെയ്യും. അല്ല ഈ ജന്മം കൊണ്ട് നമുക്ക് തീരണമെന്നില്ല നമ്മളെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷെ ഭഗവാന്റെ നാമം വിളിക്കുന്നതും ഭഗവാനെ പറ്റിയുള്ള ആ പ്രീണനം എപ്പോഴും ഭഗവത് പ്രീണനിൽ മുഴുകിയിരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അടുത്ത ഈ ജന്മം അത് പറയുന്നത് അത് തന്നെയാണല്ല. നമ്മൾ ഈ ജന്മം എന്ന് പറഞ്ഞാൽ അടുത്ത ജന്മത്തിലേക്കുള്ള ഒരു വഴിയാണ്. അപ്പൊ നമ്മളാണ് തീരുമാനിക്കുന്നത് അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ ഏത് ജന്മം വേണമെന്ന് നമ്മൾ തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് തീരുമാനിക്കുന്നത്. അത് ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു പാമ്പായിട്ട് മാറണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഉള്ള ജീവിതം നമുക്ക് കിട്ടും. അതിനൊരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു കഥയാണ്. ആ കഥയിൽ പറയുന്നത് ഇന്ദ്രൻ ഒരു ശാപം കിട്ടണം. അങ്ങനെ ശാപം കിട്ടിയിട്ട് പന്നിയായിട്ട് ജനിക്കണം. അപ്പൊ പന്നിയായിട്ട് ജനിച്ചതിന് ശേഷം പന്നിയും ഓട്ടോമാറ്റിക് ആയിട്ട് അവര് ഭാര്യ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ശരിക്കും ദേവേന്ദ്രന്റെ ശാപം കഴിയാറിന്റെ സമയം. അപ്പൊ അങ്ങനെ വന്നിട്ട് നാരദനാണോ എനിക്ക് ഓർമ്മയില്ല, ആരോ വന്ന് ചോദിക്കുന്നുണ്ട്, ഇന്ദ്രനോട് ചോദിക്കുന്നത് ഇന്നിപ്പോ ഇവിടുത്തെ കഴിഞ്ഞല്ലോ, ഇനി
അങ്ങോട്ട് സ്വർഗലോകത്തിലേക്ക് പോവാന്ന് പറയുമ്പോ ഇന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പോണില്ല, ഇത്രയും നല്ല സുഖങ്ങള് എനിക്ക് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ, അതാണ് ഭൗതികര പ്രത്യേകത. അതായത് അത്ര അറ്റാച്ച്മെന്റ് ആയിരിക്കും. അപ്പൊ ഒരു പന്നിക്ക് ഇന്ദ്രനെ അറിയാം ഇത് ഞാൻ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ള പന്നി, പക്ഷെ ആ ഇന്ദ്രന് പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതാണ് ഭൗതികര ഒരു പ്രത്യേകത. അത്രയും തീഷ്ണമാണ് ഭൗതികര. അതിൽ നിന്ന് നമുക്ക് ഒറ്റയടിക്ക്, അതിന് പറഞ്ഞ സന്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് ഒന്ന് പരിത്യാഗം എന്ന് പറഞ്ഞത് അത് പരിത്യാഗം ചെയ്യാൻ പറ്റില്ല. അത് പിന്നെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രമായിരിക്കും മാറും. അപ്പൊ ഇത് തന്നെ പറഞ്ഞത് അങ്ങനത്തെ ലെവലിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ നമുക്ക് കൊണ്ടുപോകും. അപ്പൊ നമുക്കറിയാം തന്നെ യോഗാഭ്യാസം പഠിപ്പിക്കണം, അതായത് മെഡിറ്റേഷൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ ചെല്ലുമ്പോഴും അവരെന്താ പല കാര്യങ്ങൾ പതുക്കെ പതുക്കെയാണ് ചെയ്യണം. അതേപോലെ തന്നെയാണ് നമ്മളെ ഭൗതികമായ തൃഷ്ണകൾ നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ നാളെ തൊട്ട് ഞാനിത് ചെയ്യില്ല, നാളെ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അതിലും കൂടുതൽ ഡേഞ്ചറസിലേക്കാണ് നമ്മൾ പോവാം. അപ്പൊ അത് കാരണം പതുക്കെ പതുക്കെ നമ്മൾ ചെയ്ത് കൊണ്ടുപോകണം. മൂന്നാമത്തെ ശ്ലോകം. ആരുരേഷർമുനർയോഗം കർമ്മകാരുണമുച്യതേ യോഗാരൂഢസ്യ തസ്യൈവ സമകാരുണമുച്യതേ. അഷ്ടാംഗയോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകനെ കർമ്മമെത്ര മാർഗം, യോഗസിദ്ധിയിൽ ഉയർന്നവനാട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും നിരോധനമാണ് ഉപായം. അപ്പൊ ഇതിൽ പറഞ്ഞത് എന്താ, അഷ്ടാംഗയോഗത്തിൽ പ്രാരംഭന സാധന കർമ്മം മാത്രം. അപ്പൊ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഷ്ടാംഗയോഗം ചെയ്യണമെങ്കിൽ ഓരോ കാര്യങ്ങൾ നമ്മൾ അത് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പൊ അതിനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് യോഗം എന്ന് പറയുന്നു അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള കോണിയായി അതിനെ കണക്കാക്കാം. അപ്പൊ നമ്മളൊരു മുന്നിലേക്കുള്ള ഒരു വഴിയാണ് അത്. അതിൽ നമ്മൾ ആദ്യത്തെ പടിയാണ് ഈ അഷ്ടാംഗയോഗ ആണെങ്കിലും ഏതാണെങ്കിലും അതിന്റെ ഒരു പടിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അതാണ് പറഞ്ഞത്. അതിനെ തന്നെ മൂന്നായി വിഭജിക്കാം. ഓരോ ഭാഗത്തിനും ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എങ്ങനെ പേര് കൊടുക്കാം. അപ്പൊ അതിൽ തന്നെ നമ്മൾ ഓരോ സെക്ഷൻസ്, ഇപ്പൊ ഒരു ലേഡർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ലേഡറിൽ പല സെക്ഷൻ ആയിട്ട് തിരിക്കുന്ന പോലെ തന്നെ അതിന് ജ്ഞാനയോഗം എന്നാ കർമ്മയോഗം എന്നാ. പക്ഷെ ഏറ്റവും ടോപ്പിലായിരിക്കും ഭക്തിയോഗം. അതാണ് ഇതിൽ പറഞ്ഞത്. അവിടേക്കാണ് നമ്മൾ പതുക്കെ പതുക്കെ കയറി പോകണം. ധ്യാനയോഗത്തിൽ കൂടെ കയറിയാൽ ലാസ്റ്റ് എത്തുമ്പോൾ അത് ഭക്തി ലോകത്തിലേക്ക് നമ്മൾ കണക്ട് ആവും. പിന്നെ ധ്യാന പരിശീലനം തികച്ചും വിജയിച്ച ഒരാൾക്ക് മനഃക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കും. അപ്പൊ എന്താണ് ആ ധ്യാന പരിശീലനം, അതായത് അഷ്ടാംഗയോഗം ചെയ്തു കഴിഞ്ഞാൽ എന്താ, നമുക്ക് ഭൗതികമായിട്ടുള്ള അത് മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നല്ല നമ്മൾ അഫക്ട് ചെയ്യണം. അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അതിൽ നിന്ന് നമുക്കൊക്കെ മുക്തി ലഭിക്കും. അപ്പൊ അവിടുന്ന് അത്രയും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്കായി ഇനി നമ്മൾക്ക് മുന്നിലേക്ക് കയറാം. അപ്പൊ ധ്യാനയോഗത്തിന് തെറ്റില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ശരിക്കും പ്രഭുപാദർ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ മെഡിറ്റേഷൻ എന്തിനാ, കാരണം ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു മെഡിറ്റേഷൻ എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അതിൽ കൂടെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അത് കുറച്ചും കൂടെ, കാരണം എന്ന് വെച്ചാൽ അത് ഭഗവാന്റെ കാര്യങ്ങളും നമ്മൾ ചൊല്ലണം. അതും ഓരോ മന്ത്രങ്ങള് നമുക്കറിയാം, ഓരോ മന്ത്രങ്ങള് അതിന് ഉച്ചാരണ ശൈലിയും അതിന്റെ ഓരോ വേർഡ്സും, ഇത്ര 2 വേർഡ് വ്യാകരണം അങ്ങനത്തെ ഉള്ള മീൻസ് സംസ്കൃതത്തിൽ തന്നെ ഒരു വേർഡ് എന്ന് പറഞ്ഞാൽ തന്നെ അത് അതിന്റെ പവർ ഉണ്ട്. അല്ലാണ്ട് നമ്മൾ സംസാരിക്കണ പോലെ ഓരോ വേർഡ്സിനും ഓരോ മന്ത്രങ്ങൾ. അതെന്ന് പറഞ്ഞത് നമ്മളെ പണ്ടുള്ള ആചാര്യന്മാരെ അല്ലെങ്കിൽ ഋഷീശ്വരന്മാര് മന്ത്രദൃഷ്ടാക്കൾ എന്നാണ് പറയുന്നത്. മന്ത്രങ്ങളെ കാണാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നത്. അപ്പൊ മന്ത്രദൃഷ്ടാക്കൾ എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും മന്ത്രങ്ങളെ പവറാണ്. അപ്പൊ അത്രയും പവറിലേക്ക് പോകുമ്പോൾ അതിന് മഹാമന്ത്രത്തിനും ഹൈ പവറുള്ള ഓരോ മഹാമന്ത്രത്തിനും മാത്രമാണ് നമ്മൾ ഓം, അത് ഭഗവാൻ അഭിസംബോധന ചെയ്യാത്തത്. ബാക്കി എല്ലാ മന്ത്രങ്ങൾക്കും അഭിസംബോധന ഉണ്ട്. അപ്പൊ അത്രയും പ്യൂരായിട്ടുള്ള മന്ത്രം, അതും സാധാരണ ജനങ്ങൾക്ക് പറ്റാവുന്നതാണ്. അതിന് അത്തരം ബാക്കിയുള്ള മന്ത്രങ്ങളൊക്കെ അത്രയും ടഫാണ്. അതിന്റെ ഓരോ പ്രൊനൗൺസിയേഷനും നമുക്കറിയാം മന്ത്രങ്ങൾ ഉച്ചരിക്കേണ്ട രീതികളൊക്കെ അതിൽ തന്നെ ഉച്ചരിച്ചാലോ അതിന്റെ ഫുള്ള് പവർ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് വരും. അത് കാരണം കൊണ്ട് തന്നെയല്ല നമ്മുടെ പൂജകൾ നമുക്കറിയാം 3 തരം ലോപങ്ങൾ ഉണ്ടെന്ന് അറിയും ലോകത്ത്. അതായത് നമ്മൾ പൂജ ചെയ്യുമ്പോൾ അതില് എക്സാമ്പിൾ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ എന്താണ് പൂജാരിയുടെ പ്രശ്നം, അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചൊല്ലാത്ത അറിയാത്ത പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ദ്രവ്യങ്ങൾ പലതരം നമുക്ക് കിട്ടുന്ന പൂജാ ദ്രവ്യങ്ങൾ തന്നെ ശരിയല്ല, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എന്താ മന്ത്രത്തിന് മാത്രം, നമ്മളെ മഹാമന്ത്രത്തിന് മാത്രം അങ്ങനത്തെ ഒന്നുമില്ല. കാരണം അത് ഭൗതികതയിലേക്കുള്ള കണക്ഷൻ അല്ല, അത് കലിയുഗത്തിൽ ഭഗവാൻ തന്നെ നമുക്ക് തന്നിട്ടുള്ളതാണ്. അത്രയും ഭഗവാൻ കാരുണ്യാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞത്, ഭൗതിക ലോകം ഭഗവാൻ എന്തുകൊണ്ട് ഭൗതിക ലോകം നിർമ്മിച്ചു, ഭൗതിക ലോകം എന്തിനു ഭഗവാൻ നിർമ്മിച്ചെന്ന്
നാളെ ആരെങ്കിലും പറയാൻ പറ്റണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം, അല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പോലെ ഇട്ടുതരുന്ന പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾ റെഫറൊക്കെ ചെയ്തിട്ട് എന്തുകൊണ്ട് ഇപ്പൊ സാധാരണ ആൾക്കാർ നമ്മളോട് ചോദിക്കുമല്ല, ഭഗവാൻ പിന്നെ എന്തിന് ഭൗതിക ലോകത്ത് ഇത്ര പ്രശ്നം, ഭൗതിക ലോകം എന്തിനു നിർമ്മിച്ചെന്ന് നമ്മളോട് ചോദിക്കും. അപ്പൊ നമ്മൾ അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ മതി, അടുത്ത ക്ലാസ്സിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കാം, നമുക്കൊന്ന് ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്റെ ഐഡിയയിലുള്ളത്. ഓക്കെ, അപ്പൊ ഇത്ര പറഞ്ഞെന്ന് മാത്രമല്ല. അപ്പൊ ഇതില് അപ്പൊ ദാനത്തെ പറ്റിയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. നെക്സ്റ്റ് നമുക്ക് അടുത്ത ശ്ലോകം 4-ാമത്തെ. യഥാ ഹി നേന്ദ്രിയാദേശു ന കർമ്മസോ ജഷ്യതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢ സദോച്യതേ. ഭൗതിക തൃഷ്ണകൾക്കെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ബലം ഉദ്ദേശിച്ച് യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറഞ്ഞു. അപ്പൊ യോഗാരൂഢൻ എന്ന് പറയുമ്പോ ഒന്നും കൂടെ ആ വേർഡിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു മാത്രം ചിന്തിച്ചാൽ മതി. കാരണം ബേസിക് ആയിട്ട് ഒരു ധ്യാനയോഗി, ഒരു അഷ്ടാംഗ യോഗി എന്താണ് ചെയ്യേണ്ടത് അതാണ് പറഞ്ഞത്. ഇത് തന്നെയാണ്, സെയിം റിപ്പീറ്റേഷൻ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ സത്യം സത്യം സത്യം, ഒരു സത്യമല്ല പറയാം, 3 സത്യം, അത് അങ്ങനെ ഉറപ്പിക്കാൻ വേണ്ടിയതാണ്. ഒന്നിൽ കൂടുതൽ കാര്യം നമ്മൾ പറയും. അതേപോലെ തന്നെ ഭഗവാൻ നമ്മളോട് ധ്യാനയോഗത്തെ പറ്റി പറഞ്ഞു തരുന്നതാണ്. അത് നോക്കിയാലും ഇത് നോക്കിയാലും നമുക്ക് ഒരേപോലെ തോന്നും. അത് 100% ഏറ്റവും ഇമ്പോർട്ടൻസ് അതെന്ന് പറഞ്ഞത് ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ബലമുദ്ര. അപ്പൊ സത്യത്തിൽ പറഞ്ഞ ഇത് തന്നെയാണ്, അതിന്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ് ഈ ശ്ലോകം. അതിന് ഇതിൽ പറഞ്ഞത് ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ബലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയും. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് എന്ത് കർമ്മവും കൃഷ്ണപ്രീതിക്കായി കൊണ്ട് ചെയ്യാനും അങ്ങനെ ഇന്ദ്രിയ സുഖാഭിലാഷത്തിൽ നിന്ന് തികഞ്ഞും ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കും. അപ്പൊ ഇന്ദ്രിയാഭിലാഷത്തിൽ നിന്ന് എങ്ങനെ ഒരു ഭക്തൻ ഒഴിഞ്ഞു നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ വ്യക്തി എപ്പോഴും കൃഷ്ണന്റെ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ഇന്ദ്രിയത്തിന്റെ കണക്ഷൻ ഡയറക്റ്റ് ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കണം. നമ്മളെ ആഗ്രഹം, നമ്മൾ നല്ലൊരു വസ്തുവിനെ കാണാൻ ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ ആയ ശ്യാമസുന്ദര രൂപം കാണണം നമ്മൾ. അപ്പൊ കണ്ണുകൊണ്ട് നമ്മൾ ആ ഭഗവാന്റെ രൂപം കാണുമ്പോ അത് ഇന്ദ്രിയാസ്വാദനം നടക്കുന്നുണ്ട് അവിടെ. അതെന്താ സംഭവം? ആസക്തിയിൽ കൂടി ഭഗവാന്റെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത് അങ്ങനെ ഇന്ദ്രിയാസ്വാദത്തിൽ നിന്ന് തികഞ്ഞു. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള, അതായത് ഭൗതികമായിട്ടുള്ള ആ ഇന്ദ്രിയങ്ങളിൽ നിന്ന്, ഇന്ദ്രിയ ആസ്വാദനത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയും. അഞ്ചുമാറും ഉദ്ധരാത്മനാത്മാനം നാത്മനാനം വാസദേത് ആത്മൈവ ആത്മനോ ബന്ധുരാത്മൈവരി പുരാതനാത്മനാം. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിനെ തന്റെ മനസ്സ് എത്ര ബന്ധു അത് തന്നെയാണ് ശത്രു. അപ്പൊ നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമുക്കറിയാം നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാനാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പൊ അത് പറയണെന്ന് വെച്ചാൽ ആ മനസ്സിനെ നമ്മൾ തന്നെയാണ് നിയന്ത്രിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. കാരണം ആത്മാവ് നമ്മൾ പറഞ്ഞിട്ടില്ല, ആത്മാവിന്റെ അപ്പുറത്താണ് മനസ്സ്. നമ്മൾ അതിന്റെ ഒരു ജസ്റ്റ് ഒരു ലൈൻ നോക്കണമെങ്കിൽ എന്താ പറയുന്നത്? നമ്മളൊരു ആത്മാവിന്റെ നമ്മളെ ഒരു സെക്ഷൻ നോക്കണമെങ്കിൽ നമ്മൾ എന്താണ് ആദ്യം തന്നെ നമ്മുടെ ആത്മാവ്, അതിൻ്റെ അപ്പുറത്ത് ബുദ്ധി, അതിൻ്റെ അപ്പുറത്ത് മനസ്സ്, അതിൻ്റെ അപ്പുറത്ത് ഇന്ദ്രിയങ്ങൾ, അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പഠിക്കുമ്പോൾ ആത്മാവിൽ നിന്ന് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ശരിക്കും ആത്മാവ് ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിച്ച് പഞ്ചേന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക. പക്ഷെ ഭൗതിക ലോകത്തിൽ എന്താ നടക്കുന്നത്? ഈ ഇന്ദ്രിയങ്ങളാണ് തിരിച്ച് ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങൾ എന്താ? ഇന്ദ്രിയങ്ങൾ ആഗ്രഹത്തിന് വേണ്ടി മനസ്സിനെ ഉപയോഗിച്ച് ആ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിനെ ഉപയോഗിച്ച് അത് കൺട്രോൾ ചെയ്താണ് ചെയ്യുന്നത്. അപ്പൊ എന്താ ശരിക്കും? ആത്മാവിന് അത് ആഗ്രഹമില്ലെങ്കിലും ഇന്ദ്രിയങ്ങൾക്ക് അനുസരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് എന്നുള്ള രീതിയിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കണം. അങ്ങനെയാണ് പറഞ്ഞത്. അത് നമ്മൾ തന്നെ ചെയ്യണം എന്നാണ് പറഞ്ഞത്. മനസ്സിനെ നിയന്ത്രിക്കണം. അതിന് മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടു കൂടി സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിനെ തന്റെ മനസ്സ് എത്ര ബന്ധു അത് തന്നെയാണ് ശത്രു. അതല്ല, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? നമ്മുടെ മനസ്സ് തന്നെയാണ്. അതിന് പറഞ്ഞത് നമ്മുടെ
ആത്മാവിനെ തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ ആത്മാവിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ ബന്ധുവാണ് ശത്രുവാണ്. നമുക്ക് രണ്ട് രീതിയിലും നമ്മളെ മനസ്സിനെ ഉപയോഗിക്കപ്പെടുത്താം. നമുക്ക് ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും കാരണം മനസ്സാണ് അല്ലെ. നല്ലതായാലും അതുപോലെ ചീത്തയായാലും എല്ലാ കാര്യങ്ങൾക്കും അതിന്റെ കാരണം. അപ്പൊ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ആനയ്ക്ക് ഒരു തോട്ടി എന്നുള്ള പോലെ നമ്മൾ അത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആത്മീയമായിട്ടുള്ള ആനന്ദത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അപ്പൊ അത് തന്നെയാണ് ആത്മാവ് തന്റെ മനസ്സെത്ര ബന്ധു അതേപോലെ തന്നെ ശത്രുവും. ബദ്ധനായ ആത്മാവിനെ അജ്ഞാനത്തിന്റെ ചെളിക്കൊണ്ടിരുന്ന് കയകാറ്റാർന്ന് ഉതകുന്ന പരിശീലനം മനസ്സിനെ നൽകുന്നു. അപ്പൊ നമുക്കറിയാം ഈ അത്തരം ബന്ധസ്ഥനാണ് ആത്മാവ്. അപ്പൊ അതിൽ നിന്നുള്ള വഴികയറ്റാൻ ശരിക്കും ആത്മാവിനെ കൊണ്ട് മനസ്സിനെ പരിശീലിപ്പിക്കണം. അപ്പൊ ആത്മാവിന് മാത്രമേ മനസ്സിന് മാത്രമേ ആത്മാവിനെ കയറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, മനസ്സ് വീണ്ടും ആത്മാവിനെ ചെളിക്കുണ്ടത്തിലേക്ക് വീണ്ടും വലിച്ചിടുന്നു ചെയ്യുന്നത്. അപ്പൊ നമ്മള് മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കണം. അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. വിഷയങ്ങളാൽ എത്രമാത്രം ആകർഷണനാവുന്നുവോ അത്രമാൾ ഒരാൾ ഭൗതികാശ്രയത്തിൽ കുടുങ്ങിപ്പോകും. കൃഷ്ണാബോധത്തിൽ സദാ മനസ്സുറപ്പിക്കുവാനാണ് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഉത്തമമായ മാർഗം. അപ്പൊ നമുക്കറിയാം, നമ്മുടെ അതിന് ഭൗതികതയുടെ പ്രത്യേകത തന്നെയല്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭൗതികത നിലനിൽക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും രജോ ഗുണ നിർമ്മിതമാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ രജോ ഗുണത്തിന്റെ പ്രത്യേകത ആസക്തിയാണ്. നമുക്ക് എന്ത് കിട്ടിയാലും മതി വരാത്ത ഒരു രീതിയാണ് ഈ രജോ ഗുണത്തിന്റെ പ്രത്യേകത. അപ്പൊ ഈ അതിന് പറഞ്ഞത് അതിലേക്ക് നമുക്ക് കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷയില്ല, അതിലേക്ക് നമ്മൾ അങ്ങോട്ട് വീണു പോകും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആസക്തി നമ്മൾ ഭഗവാനിലേക്ക്, അത് കൃഷ്ണാബോധത്തിലേക്ക് മാറ്റണം. അങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് ആത്മീയമായിട്ടുള്ള ശാന്തി ലഭിക്കും. അതാണ് ഇതിൽ പറഞ്ഞത്. മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും മനസ്സ് തന്നെ കാരണം. വിഷയാസക്തനാവുമ്പോൾ ബന്ധനത്തിനും വിഷയങ്ങളിൽ നിന്ന് വേർപെട്ടാൽ മുക്തിയും അത് ഹേതുവാകുന്നു. അപ്പൊ ഇത് തന്നെയാണ് പറഞ്ഞത്. നമ്മളെ അതിന്റെ കാരണം മനസ്സ് തന്നെയാണ്. മനസ്സെന്താണ്, വിഷയങ്ങളിലേക്ക് നമുക്കുള്ള ആഗ്രഹങ്ങൾ പോയിക്കും. നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ അതിലേക്കാണ് നമ്മൾ പോകണമെന്ന് വെച്ചാൽ നമുക്ക് പല കാര്യങ്ങളും ആഗ്രഹങ്ങളുണ്ടാകും. അതിനനുസരിച്ച് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിലേക്ക് അതിനു വേണ്ടി മനസ്സ് പോയിക്കൊണ്ടിരിക്കും. അല്ല, നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക് ആയിട്ട് മുക്തിപഥത്തിലേക്ക് തരും. ഇപ്പൊ മെറ്റീരിയൽ വേൾഡ് അതുപോലെ തന്നെ സ്പിരിച്വൽ വേൾഡ്. അപ്പൊ രണ്ട് വേൾഡ് ഉണ്ട്. രണ്ട് വേൾഡ് തന്നെയാണ് പറഞ്ഞത്. നമ്മളിപ്പോ ശ്രദ്ധിച്ചാൽ മെറ്റീരിയൽ വേൾഡ് എന്നും പറയും, സ്പിരിച്വൽ വേൾഡ് എന്നും പറയും. അപ്പൊ രണ്ട് വേൾഡ് തന്നെയുണ്ട്. അത് ആത്മീയ ലോകവും അതുപോലെ തന്നെ ഭൗതിക ലോകവും. അപ്പൊ രണ്ട് കാര്യമുണ്ട്. അപ്പൊ ഇത് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്കും ആത്മീയ ലോകത്തിൽ നിന്നും ഭൗതിക ലോകത്തിലേക്കും നമുക്ക് കടക്കാൻ കഴിയും. അതിന്റെ കടക്കാൻ പറ്റുന്ന ആർക്ക് മാത്രമാണ്, അതാണ് നമ്മളെ ജീവാത്മാവ് അല്ലെങ്കിൽ തടസ്സശക്തി. ഭഗവാന്റെ തടസ്സശക്തിക്ക് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റുള്ളൂ. ജീവാത്മാവിന് വേണമെങ്കിൽ ആത്മീയയിലും പോവാം അല്ലെങ്കിൽ ഭൗതികത്തിലും പോവാം. അപ്പൊ ഭൗതികത്തിൽ പോയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ ആനന്ദം എന്താണെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കും. അപ്പൊ കുറെ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ചിലപ്പോൾ ആത്മീയ ലോകത്തിലേക്ക് കടക്കാം. കാരണം എന്ന് വെച്ചാൽ അതിന്റെ ഭഗവാന്റെ ഓരോ സമയങ്ങളുണ്ടല്ലോ, അതിനനുസരിച്ച് എല്ലാവരും അതിൽ ചെന്ന് ആശ്രയം കൊള്ളുന്നു നമുക്കറിയാം. അല്ല നമുക്ക് അതിനെ മുന്നേ തന്നെ നമ്മളെ ഈ മനസ്സിനെ ഉപയോഗിച്ച്, കാരണം ജീവാത്മാവിന് അതിനുള്ള അത്രയുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് ശരിക്കും ഭഗവാൻ ഈ ഭൗതിക ലോകം നിർമ്മിച്ചിട്ടുള്ളത് തന്നെ. ആറാമത്തെ ശ്ലോകം. ബന്ധുരാത്മന്യസ്ത്യേനാത്മവനാത്മനാജിതഃ ആത്മന്യസ്തു ശത്രുത്തെ വർത്തദാത്മൈവ ശത്രുവദേ. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അത് കഴിയാത്തവനായിട്ട് മനസ്സ് പരമ ശത്രുവായിരിക്കും. അപ്പൊ അത് പറഞ്ഞ പോയിന്റ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ മനസ്സിനെ ജയിച്ചവൻ. അപ്പൊ നമ്മൾ പറഞ്ഞില്ല, ആ മനസ്സിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രശ്നം കഴിഞ്ഞു. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സ് തന്നെ നമുക്ക് പ്രോബ്ലമായി മാറും. മനസ്സിനെ ജയിച്ചവൻ മനസ്സ് തന്നെയാണ് ഉത്തമ സുഹൃത്ത്. അതിന് കഴിയാത്തവനായിട്ട് മനസ്സ് പരമ ശത്രുവായിരിക്കും. മനുഷ്യധർമ്മം നിറവേറ്റുന്നതിന് ഒരാത്മാ സുഹൃത്തിനേക്കാൾ വേണ്ടി മനസ്സിനെ നിയന്ത്രിക്കലാണ് അഷ്ടാംഗ യോഗ ചര്യയുടെ ഉദ്ദേശം. അപ്പൊ ശരിക്കും ഈ അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത് ശരിക്കും മനസ്സിനെ നിയന്ത്രിക്കലാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് അഷ്ടാംഗ യോഗത്തിൽ കൊടുത്തിട്ടുള്ളത്. മനോനിയന്ത്രണമില്ലാത്ത യോഗാഭ്യാസം ബാഹ്യ പ്രകടനത്തിന് മാത്രമാകാൻ സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ നമ്മൾ മനോനിയന്ത്രണം ലഭിക്കാതെ നമ്മൾ ആസനങ്ങളിൽ മാത്രം ചെയ്ത്, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ യോഗ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരെ എന്താണ് പലതരം ആസനങ്ങളുണ്ടല്ലേ. പക്ഷെ അതല്ല, അത് അതിലൊരു പാർട്ട് മാത്രമാണ്. അതിലെ ആസനങ്ങളെ അഷ്ടാംഗ യോഗത്തിലെ
ഒരു സെക്ഷനാണ് ശരിക്കും നമ്മൾ കാണുന്ന ആസനങ്ങൾ. അതല്ല അപ്പൊ അങ്ങനെ വെറുതെ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ സമയം പാഴാക്കലാണെങ്കിൽ പിന്നെ ജിമ്മിന് പോയ പോരെ, അല്ലെങ്കിൽ അങ്ങനെ പറയാം നമുക്ക്. ഓക്കെ, അതിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പല കാര്യങ്ങളും നമുക്ക് ഉണ്ടാവാം. അത് ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഭഗവത്ഗീതയിൽ നമുക്ക് ലഭിക്കുന്നത് പോലെ തന്നെ ഭഗവാന്റെ ഭക്തിയും കൂടെ അല്ലാതെ വേറെ പല കാര്യങ്ങളും ലഭിക്കാം. അതുപോലെ ആസനങ്ങൾ ചെയ്യുമ്പോൾ ശരീരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മൾ ആ യോഗ ആസനങ്ങൾ ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ നമ്മളെ ശരീരത്തെ നമ്മൾ കൺട്രോൾ ചെയ്ത്, ശരീരവും മനസ്സിനും കൺട്രോൾ ചെയ്യുന്ന വിദ്യകളിൽ ഒന്നാണത്. അതാണ് ആസനങ്ങൾ. അതിലേക്ക് പതുക്കെ പതുക്കെ കടക്കണം. അല്ലാണ്ട് അത് മാത്രമാണെന്ന് വിചാരിച്ച് ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു കാര്യമില്ല, വെറും സമയം. അൾട്ടിമേറ്റ് നമ്മുടെ ലക്ഷ്യം നേടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യമില്ല. അതാണ് അതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ അജ്ഞാനാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കലത്ര ശരിയായ യോഗാനുഷ്ഠാനം. അപ്പൊ എന്താ ശരിക്കും യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്ഷനാണ് അല്ലെ, ഭഗവാനായിട്ട് കണക്ഷൻ. ഭഗവാൻ എവിടെയുണ്ട്? നമ്മൾ ഓരോ ജീവാത്മാവിലും പരമാത്മാവ് രൂപത്തിലും ഭഗവാനുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ യോഗയിൽ നമ്മൾ എന്താ കാണുന്നത്? നമ്മളെ പരമാത്മാവിനെ നമ്മളെ മനസ്സിൽ കാണുന്നതാണ്. അങ്ങനെ നമ്മൾ യോഗ അഭ്യസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുക എന്നല്ല പറയുക. അപ്പൊ മനസ്സിനെ കേന്ദ്രീകരിച്ചിട്ട് ചെയ്യുമ്പോൾ അപ്പൊ നമ്മൾ ആദ്യം ശ്രവിക്കണം. നമ്മൾ ആദ്യം തന്നെ കാണുന്നു, അതിൽ കൂടെ പരമാത്മാവിനെ നമ്മൾ കാണും. അതാണ് ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ ആജ്ഞ പ്രവർത്തിക്കാനും കളമൊരുക്കലത്ര ശരിയായ യോഗാനുഷ്ഠാനം. അപ്പൊ നമ്മളെ കണ്ടു, അതിൽ കൂടെ നമ്മൾ ഭഗവാനെ കണ്ടു, ഭഗവാന്റെ ആജ്ഞകളനുസരിച്ച് നമ്മളെ കാര്യങ്ങൾ ആജ്ഞ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ എന്താ ചെയ്യണം? അതാണ് ശരിക്കും ഒരു യോഗാനുഷ്ഠാനം. അപ്പൊ അൾട്ടിമേറ്റ് നമ്മൾ പറഞ്ഞ പോയിന്റിലേക്ക് എത്തി, ഏത് ഭക്തി യോഗത്തിലേക്ക് നമ്മൾ കണക്ട് ആയി. അപ്പൊ അതാണ് അത് തെറ്റല്ല എന്ന് പറഞ്ഞാൽ, പക്ഷെ അതിന്റെ വഴി കുറച്ച് ടഫാണെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് 7ാമത്തെ ശ്ലോകം. ജിതാത്മന പ്രദാസസ്യ പരമാത്മാ സമാഹിതാസീദോഷ്മ സുഖദുഃഖേഷു തദമാനപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നു തന്നെ. അപ്പൊ എന്താ പറയുന്നത്? ആ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ പിന്നെ അൾട്ടിമേറ്റ് പരമാത്മാവിനെ ലഭിച്ചു എന്ന് പറയുന്നത്. കാരണം നമ്മളൊരു ബാരിയർ, ഒരു മതിലാണ് ശരിക്കും ഈ സംഭവം. ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിനെ കൺട്രോൾ ചെയ്യാന്നുള്ളത്. നമ്മൾ ഒരു ആനനെ നമ്മള് കൺട്രോൾ ചെയ്ത് മെരുക്കി എടുക്കണം പോലെ, ആനനെ മെരുക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു വടി മാത്രം മതി അല്ലെ. അതേപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് അത് പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞെന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾ ആ മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാണ് പരമാത്മാവിന്റെ അനുസരിച്ച് നമ്മൾ ജീവിക്കും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അപ്പൊ ആ വ്യക്തിക്ക് ഒരിക്കലും അതിനാൾക്ക് തണുപ്പോ ചൂടോ സുഖമോ ദുഃഖമോ മാനമോ അപമാനമോ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ആ വ്യക്തി മാറിക്കഴിയും. കാരണം അതല്ലാതെ എന്താണ്? കാരണം നമുക്കറിയാം, ചൂടും തണുപ്പും അതുപോലെ തന്നെ സുഖവും ദുഃഖവും മാനവും അപമാനം അതൊക്കെ ഭൗതികതയിലുള്ളതാണ്. ഇതൊന്നും ബാധിക്കാത്ത ഒരു കാര്യമാണ് ശരിക്കും ആത്മാവ്. അപ്പൊ ഞാൻ ആദ്യമേ തന്നെ ആത്മാവ് എന്ന് പറഞ്ഞത് ഭൗതികതയിൽ ടച്ച് ആവൂല. അതാണ് അതിന്റെ പ്രത്യേകത. ആത്മാവ് എന്ന് പറഞ്ഞത് അത് ആത്മീയാണ്. ആത്മാവ് എന്നുള്ള വേർഡ് തന്നെ കേൾക്കുമ്പോൾ ഞാൻ പറയുന്നത് ആത്മീയാണ്. ആത്മീയം ഭൗതികയിൽ കണക്ട് ആവില്ല. അപ്പൊ ഇതിൽ കണക്ട് ആവാത്ത കാരണം കൊണ്ട് അത് എന്ന് മനസ്സിലാവണ് ആ സമയത്ത് നമുക്ക് മനസ്സിലാവും ഇത് ഭൗതികതയിലാണ്. ഈ മാനവും നഷ്ടവും നമുക്ക് ഇന്ന് തോന്നുന്ന ശരി നാളെ തെറ്റാവും, അല്ലെങ്കിൽ ഇന്ന് തെറ്റ് തോന്നുന്നത് നാളെ ശരിയാവാം, ഇന്നത്തെ ശരി നാളത്തെ തെറ്റുന്ന ഇതൊക്കെ നമുക്ക് അറിയണം. അപ്പൊ നമ്മളെ ചിന്താഗതിയും ആ സമൂഹ വ്യവസ്ഥയും കാര്യങ്ങളിലാണ്. അപ്പൊ ഇന്നിപ്പോ അതിന് ഏറ്റവും എക്സാമ്പിൾ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ അമേരിക്കയിലെ ചില തെറ്റ് നമുക്ക് തെറ്റായിരിക്കില്ല, നമ്മളെ തെറ്റ് അവർക്ക് ശരിയായിരിക്കും. ഇതൊക്കെ അങ്ങോട്ട്. അപ്പൊ നമ്മുടെ സമൂഹമാണ്, അത് സമൂഹത്തിന്റെ കാഴ്ചപ്പാടാണ്, അല്ലാണ്ട് നമ്മുടെ കാഴ്ചപ്പാടല്ല. അതാണ് പറഞ്ഞത്. നമ്മള് ഭൗതികത എന്ന് പറഞ്ഞത് ഒരിക്കലും ആത്മാവായിട്ട് കണക്ട് ആവില്ല. ആത്മാവ് പൂർണ്ണ ആത്മീയാണ്, അത് ബാഹ്യം. അപ്പൊ അതെന്ന് നമുക്ക് മനസ്സിലാവണം. ഇതൊക്കെ ഒരു നമ്മൾ സാധാരണ ഭാഷ പറഞ്ഞ ഡ്രാമ എന്ന് പറയാം, അല്ലാണ്ട് ഒന്നുമില്ല ഈ ലോകത്ത് ബാഹ്യമായിട്ടുള്ള കാര്യം. ഒരാള് അപമാനം ആവുന്നതും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഉണ്ടാവുന്ന നമ്മളെ മാലിന്യങ്ങൾ കൊണ്ടാണ് നമുക്കതൊക്കെ തോന്നുന്നതെന്ന് പറയുന്നത്. നെക്സ്റ്റ് അതിന് പറയുന്നത്, അതൊന്നും കൂടെ അതുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ, മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ളവർക്ക് തണുപ്പ് ചൂട്, അത് അതിന്റെ മീനിങ് തന്നെയാണ്. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയ ഉടനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തന് സുഖ ദുഃഖങ്ങൾ ശീതോഷ്മങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തെ ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. അപ്പൊ നമ്മൾ അവബോധത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കുള്ള പ്രത്യേകത നമുക്ക് പെട്ടെന്ന് അങ്ങനെ സുഖ ദുഃഖങ്ങളൊന്നും നമുക്ക് അത് പെട്ടെന്ന് എഫക്ട് ചെയ്യില്ല. ദുഃഖങ്ങൾ ഉണ്ടാവും. ഞാൻ പറയാം, നമ്മളെ മാലിന്യം, ആ മാലിന്യത്തെ തന്നെ നമ്മൾ പറയുന്നുണ്ട്
ഉണ്ടല്ലോ, ഓരോരുത്തരും രീതിയിലുള്ള മാലിന്യം ഡിഫറെന്റ് ആയിരിക്കും. ഒരാൾക്ക് ഉണ്ടാവുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾക്ക് ഉണ്ടാവും. അപ്പൊ ചെറിയൊരു എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 പേരെ നിർത്തിയിട്ട് ഒരേപോലെ വഴക്ക് പറഞ്ഞു നോക്കൂ. അപ്പൊ 10 പേർക്ക് ഉണ്ടാവുന്നത് 10 രീതിയിലായിരിക്കും അവർക്ക് ഉണ്ടാവുന്ന രീതി, അവർ ചെയ്യുന്ന പ്രതികരണം 10. അതുപോലെ തന്നെ നല്ല വാക്ക് 10 പേരെ നിർത്തിയിട്ട് ഒരേ നല്ല വേർഡ് തന്നെ 10 പേരിൽ ഒരേപോലെ പറഞ്ഞു നോക്കും. അവർക്ക് ഓരോ രീതിയിലും ഓരോ വ്യക്തിക്ക് ഉണ്ടാവുന്ന പ്രതികരണം പലതരത്തിലായിരിക്കും. അപ്പൊ അതിന്റെ കാരണം എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യക്തിയിൽ ഉണ്ടാവുന്ന ആവരണം, അതായത് മാലിന്യം, അതിൽ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ ഡിഫറെന്റ് ആയിരിക്കും. അതാണ് അതിൽ പറയുന്നത്. അത് നമ്മൾ പറയുന്നുണ്ടല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വ്യക്തികൾക്ക് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മാലിന്യം അല്ലെങ്കിൽ ആവരണം എന്ന് പറയുന്നത്, ഭൗതികമായിട്ടുള്ള മാലിന്യ ആവരണം എന്ന് പറഞ്ഞത് അതായത് പുകയും തീയും എന്ന് പോലെയാണ്. അപ്പൊ അത് ചെറുതായിട്ടുണ്ടാവുള്ളൂ. അവർക്ക് പെട്ടെന്ന് പ്യൂരിറ്റി കൂടുതൽ കിട്ടും. രണ്ടാമത്തെ തന്നെ പൊടി, കണ്ണാടി പൊടി, മൂന്നാമത്തെ ഭ്രൂണം, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതിൽ നിന്ന് പുറത്തു വരാൻ. അത് അവര് ജന്മജന്മാന്തരങ്ങളായിട്ട് ആർജിച്ചതായിരിക്കും. നല്ലതായാലും അതുപോലെ തന്നെ കേടായിട്ട്, അതായത് ചീത്തായിട്ടുള്ള കാര്യങ്ങൾ എന്ത് തന്നെയായാലും അത് അവർ ആർജിച്ചെടുത്തിട്ടുള്ളതാണ്, പല ജന്മങ്ങൾ കൊണ്ട് ആർജിച്ചെടുത്തതായിരിക്കാം. അപ്പൊ അതാണ് അതിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും നമ്മൾ ഭക്തിയിലേക്ക് മുന്നേറുന്നതോടുകൂടി പതുക്കെട്ടുള്ള ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും തീഷ്ണങ്ങളും മാറുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് മനസ്സിന് സമാധാനം കിട്ടിത്തുടങ്ങും. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. 8ാമത്തെ ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കുടോസ്ഥ വിജതേന്ദ്രിയ യുക്തയുച്യത യോഗി സമലോഷ്ടാസിമകാഞ്ചനാഹ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാൾ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. സംയമിയായ അയാൾ ഭൗതികതയിൽ നിന്ന് അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാൾ ദൃഷ്ടിയിലെ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ. അപ്പൊ ഇതില് പറയണത് ഇത് തന്നെയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. നമുക്ക് നോക്കുമ്പോൾ എല്ലാ ശ്ലോകങ്ങളും ഒരേപോലെ തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ ധ്യാനയോഗത്തെ പറ്റിയാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇതിലൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ പരമസത്യത്തെ സാക്ഷാത്കരിക്കാതെ പുസ്തകങ്ങളിൽ നിന്നുണ്ടാകുന്ന ജ്ഞാനം നിഷ്പ്രയോജനമാണ്. അപ്പൊ നമ്മൾ ജ്ഞാനയോഗത്തിനെ ഖണ്ഡിക്കുന്ന ഒരു പോയിന്റ് ആണത്. അതായത് നമ്മൾ ജ്ഞാനം മാത്രം ലഭിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾ വെറുതെ ബുക്കുകൾ ഭക്തിയൊന്നും ഇല്ലാണ്ട് വെറുതെ ബുക്കുകൾ വായിച്ചിട്ട് നമുക്ക് അതുകൊണ്ട് ഒരു കാര്യമില്ല എന്നാണ് പറഞ്ഞത്. അതിനാ നിഷ്പ്രയോജനം എന്ന് പറഞ്ഞു. ജ്ഞാനം എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാലേ മാത്രമേ ജ്ഞാനം കൊണ്ട് ഉപദേശമുള്ളൂ. അല്ലാണ്ട് ഭക്തിയൊന്നും ഇല്ലാണ്ട് വെറുതെ ബുക്ക് വായിച്ചു കഴിഞ്ഞിരുന്നു കഴിഞ്ഞാൽ കാര്യമില്ല. അതാണ് അതിന് പറഞ്ഞത്. ഇൻഡയറക്റ്റ് ആയിട്ട് അതിന്റെ ഒരു മീനിങ് അതാണ്. പിന്നെ കൃഷ്ണബോധത്തിൽ ശാസ്ത്രമാണ് ഭഗവത. അത് നമുക്കറിയാവുന്നതാണ്. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണബോധം മാറുന്ന വ്യക്തി. അപ്പൊ ജ്ഞാനത്തെ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭഗവാന് സച്ചിദാനന്ദ വിഗ്രഹം. അപ്പൊ ജ്ഞാനം അതിലുണ്ട്. ആ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനാണ്. അതാണ് നമ്മൾ ജ്ഞാനയോഗം എന്ന് പറഞ്ഞത്. അത് മനസ്സിലാക്കും. ഭഗവാൻ എന്ന് പറയുന്നത് ജ്ഞാനമാണെന്ന് മനസ്സിലാക്കുന്നത്. അതാണ് ശരിക്കും ഭക്തൻ എന്ന് പറയുന്നത്. അതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. അതീന്ദ്ര ജ്ഞാനി തന്റെ ഉത്തമ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു. വെറും പാണ്ഡിത്യമുള്ളവർ എളുപ്പത്തിൽ വ്യാമോഹിതരാവുകയും പ്രത്യക്ഷ വൈരുദ്ധ്യങ്ങളിൽ അമ്പരന്ന് പോവുകയും ചെയ്തേക്കാം. അപ്പൊ അത് ശരിക്കും ഒരു അതീന്ദ്ര ജ്ഞാനം ഒരു പാണ്ഡിത്യമുള്ള ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം. പാണ്ഡിത്യം എന്ന് പറയുമ്പോൾ പലതരം ബുക്സുകളും കാര്യങ്ങളും ഒക്കെ പഠിച്ച് അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ പാണ്ഡിത്യം എന്ന്. പക്ഷെ അതീന്ദ്ര ജ്ഞാനി എന്ന് പറയുമ്പോൾ എന്താ? അതീന്ദ്ര ജ്ഞാനി എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുമുള്ള ഒരു ജ്ഞാനം ആൾക്ക് ബന്ധിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന ജ്ഞാനത്തിലേക്കും അപ്പുറത്താണ് അതീന്ദ്രമായ ജ്ഞാനം അല്ലെ. ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുമുള്ള ജ്ഞാനി, ഇന്ദ്രിയങ്ങൾ അപ്പുറത്തേക്കുള്ള ജ്ഞാനി എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് ഭക്തൻ തന്നെ. അപ്പൊ ഓട്ടോമാറ്റിക് ആയിരിക്കും അവര് തന്നെ ആയിരിക്കും ബെറ്റർ. അത് തന്നെയാണ് പറയുന്നത്. പിന്നെ കൃഷ്ണനെ സ്വയം സമർപ്പിതനാകിയാൽ തികച്ചും നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യമില്ലാത്തതിന് ഇന്ദ്രിയാതീതനുമാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം അവർക്ക് ആവശ്യമില്ല. കാരണം ഭഗവാനിൽ അർപ്പിതമാവുമ്പോ ഈ പാണ്ഡിത്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്തിനാ? ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് വേസ്റ്റ് ആണ്. അപ്പൊ അത് ശരിക്കും ഒരു ജ്ഞാനം കിട്ടിയ വ്യക്തിക്ക് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പിന്നെ പാണ്ഡിത്യത്തിലേക്കൊന്നും കടക്കില്ല. അതാണ് അതിന്റെ അതാണ് ഭക്തിയോഗത്തിൽ നമുക്ക് പറയുന്നത്. അതിന് ജ്ഞാനത്തിന് വലിയ ഇമ്പോർട്ടൻസ്. ജ്ഞാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ബെറ്റർ. അത് ഭഗവാനിക്ക് ഉപയോഗിക്കാന്നല്ലാണ്ട് നമ്മൾ ജ്ഞാനം ഇല്ലല്ലോ എനിക്ക്, അത് കാരണം കൊണ്ട് എനിക്ക് ഭക്തി കിട്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനുള്ളിൽ തന്നെയുള്ള കാര്യമാണ്. അതാണ് അതിൽ പറഞ്ഞത്. അപ്പൊ നമ്മളത് എത്ര ക്ലിയർ ചെയ്യണോ അതിനനുസരിച്ച് അത് തന്നെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ. നമ്മൾക്ക് ഏതാണ് വേണ്ടത്, നമുക്ക് ആ ഭക്തിയിലേക്ക് ഉയരേണ്ട മാർഗങ്ങൾ ഇൻഡയറക്റ്റ് തന്നെ ഭഗവാൻ നമുക്ക് കണക്ട് ചെയ്തു തരുന്ന പറയുന്നത്.
സെക്കൻഡ് കേട്ടോ, 1 സെക്കൻഡ്. ഞാൻ ഒരു 5 മിനിറ്റ് എനിക്ക് വിളിക്കാം കേട്ടോ ഹരേ കൃഷ്ണ. ഒരു ഓക്കെ ഓക്കെ, താങ്ക് യു. ഒമ്പത് സെക്കൻഡ്. ഒമ്പതാമത്തെ ശ്ലോകം. സുഹൃൻ മിത്രാരുദ്രേസി ഹരേ കൃഷ്ണ. സുഹിൻ മിത്രാരുദേശീന മധ്യസ്ഥേഷു ബന്ധുഷു സാദുഷ്യഭിചഭേഷു സമബുദ്ധിർവിശിഷ്യതേ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷാലുക്കൾ, ബന്ധുക്കൾ, സ്വജനങ്ങൾ, പാപികൾ എന്നിവരോടെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവർ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. അപ്പൊ ഇതില് പറഞ്ഞു തരുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ആ പുരോഗതി, നമ്മുടെ പുരോഗതി എന്ന് പറയുമ്പോൾ അതിന്റെ ഡെഫിനിഷൻ പറഞ്ഞു തരുന്നത് നമ്മളെ സ്വന്തം സുഹൃത്തുക്കള്, അങ്ങനത്തെ പല സെക്ഷൻ ഉണ്ടല്ലോ, ഈവൻ ശത്രുക്കള്, അതേപോലെ തന്നെ ഇവരെല്ലാം നമ്മള് ഒരു സമഭാവനയോടെ, കാരണം ഇതൊക്കെ ഭൗതികതയിലുള്ള ഇഷ്യൂസ് ആണ്. ഇവരെല്ലാവരും നിയന്ത്രിക്കുന്നത് ഈ മാലിന്യം അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവരോട് നമുക്ക് അത്ര ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് തോന്നൂല. അപ്പൊ അവരെ നമ്മൾ അതേ രീതിയിൽ കാണാൻ കഴിയും. ഇപ്പൊ ഒരു ചെറിയ കുട്ടി ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരോട് ദേഷ്യമോ ഒന്നും തോന്നൂല, കാരണം അത് അവരെ പ്രകൃതമാണെന്ന് നമ്മൾ പറയില്ലേ. എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഉയരുന്നു, നമ്മൾ അവരേലും ഉയരുന്നു. സത്യത്തിൽ ചെയ്യുന്നു അവര് ചെറിയ കുട്ടികൾ, നമ്മൾ ഉയർന്നു പോകുമ്പോൾ എന്താ സംഭവിക്കുക, അവര് ചെറിയ കുട്ടികളെ പോലെ പെരുമാറുന്ന പോലെ നമുക്ക് തോന്നും. അപ്പൊ നമുക്ക് അവരെ പറ്റി നമുക്കൊരു ഫീലിങ്സ് തോന്നില്ല. അതാണിത് പറയുന്നത്. അങ്ങനെ സമഭാവന വീക്ഷിക്കുന്നവർ അല്പം കൂടെ പുരോഗതി നേടിയ. അപ്പൊ പുരോഗതി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരമായിട്ടുള്ള വളർച്ചയല്ല, ആത്മീയമായിട്ടുള്ള വളർച്ചയാണ്. അപ്പൊ ആത്മീയമായിട്ട് ഉയരുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് അത് കുറയും. അതായത് മറ്റുള്ളവരെ പറ്റി അവര് നമ്മളേലും താഴെയാണ്. താഴെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ കുട്ടികളെ കാണുന്ന പോലെ അവരെ കാണും. അപ്പൊ അവര് വഴക്ക് അടിക്കുന്നതും നമ്മളോട് വഴക്ക് പറയുന്നത് നമുക്ക് ഒരു ഫീൽ ചെയ്യില്ല. ചെറിയ കുട്ടി വന്ന് നമ്മളോട് വഴക്ക് പറയാ, നമ്മളെ ചീത്ത പറഞ്ഞാലും നമുക്ക് അവരോട് ചിലപ്പോൾ സന്തോഷമായിരിക്കും തോന്നുക അല്ലെ. അതേ ലെവലിൽ അതെന്ന് പറഞ്ഞാൽ അല്പം കൂടി പുരോഗമിച്ചെന്ന് ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യേണ്ട പതുക്കെ നമ്മൾ ആത്മീയമായിട്ട് ഉയരുമ്പോൾ ഭൗതികത്തിന്റെ കണക്ഷൻ കട്ട് ചെയ്യുമ്പോഴുള്ള ഉണ്ടാവുന്ന പ്രത്യേകതകൾ അങ്ങനെ നമുക്ക് പതുക്കെ മനസ്സിലേക്ക് വരുന്ന പറയുന്നത്. പിന്നെ 10ാമത്തേത് യോഗി യുഞ്ജീത സദത്ത ആത്മാനം രഹസ്യ സിദാഹ ഏകാഗിയത ചിത്താത്മാ നിരാശാര പരിഗ്രഹം. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരംപുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അപ്പൊ ഇനി അടുത്ത കാര്യം പറഞ്ഞത് ഒരു യോഗി ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഒരു യോഗി ആവണം, എനിക്ക് ഒരു യോഗി ആവണം എന്നുള്ള ചിന്തിക്കുമ്പോൾ ആ യോഗി ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് യോഗി, നമുക്കറിയാം നമ്മളെ സങ്കല്പത്തിലുള്ള യോഗി തന്നെയാണ് ഇതിൽ പറയുന്നത്. കാരണം അവർ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് താമസിക്കും, മനസ്സിനെ ശ്രദ്ധയോട് നിയന്ത്രിക്കും, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞത്, അത് നമ്മൾ ഫസ്റ്റ് അത് തന്നെ, ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയിൽ പരമപുരുഷനാൽ ബന്ധത്തിൽ ഏർപ്പെടുത്തണം. കൃഷ്ണബോധം എപ്പോഴും അതീന്ദ്രിയ പ്രേമത്തോടെ ഭഗവത് സേവനം അനുഷ്ഠിക്കും എന്നർത്ഥം. അവക്തിഗത ബ്രഹ്മത്തോടെ പരമാത്മാവിനെയോ മമതയുള്ളവരെയും ഭാഗികമായി കൃഷ്ണബോധം നേടിയവർ തന്നെ. യാതൊന്നിൽ ആസക്തി ഇല്ലാതെയും അതേസമയം കൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതിനെ സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ചവരുടെ മമത ബന്ധങ്ങൾ അതിക്രമിച്ചിരിക്കുന്നു. അതൊക്കെ നമുക്ക് അറിയാവുന്ന പോയിന്റ്സ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അൾട്ടിമേറ്റ് നമ്മള് ഭൗതികത പതുക്കെ കട്ട് ചെയ്യണം എന്നുള്ള ഒരു ഇതിലേക്കാണ് വരുന്നത്. പിന്നെ ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാകുന്നതാണ് സമാധി. അപ്പൊ സമാധി എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഭക്തി, അതാണ് സമാധി.
നമ്മൾ സാധാരണ ഇതിൽ സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് മരിച്ചു, അങ്ങനെയല്ലേ സാധാരണ ഇതിൽ പറയാം. അപ്പൊ നമുക്കറിയാം ആചാര്യന്മാരെ നമ്മൾ സമാധി അടഞ്ഞെന്ന് പറയാം. അവര് ഭഗവാനിലേക്ക് കണക്ട് ആയി കഴിഞ്ഞു. അതാണ് നമ്മൾ ആ സമാധി എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. അത് ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാവുന്നതാണ് സമാധി. ഏകീകരിക്കാൻ ഒരാൾ ഏകയായിരിക്കുകയും ബാഹ്യ വിഷയങ്ങളിൽ ശല്യത്തിൽ നിന്ന് അകലുകയും വേണം. തന്റെ ആത്മസാക്ഷാത്കാരത്തിന് വിലങ്ങടിച്ച് നിൽക്കുന്ന ചുറ്റുപാടുകൾ ഉപേക്ഷിച്ച് അനുകൂലങ്ങളായ സ്വീകരിക്കാൻ ശ്രദ്ധനായിരിക്കണം. അതാണ് പലവരും ആ പരിത്യാഗം എന്ന് പറഞ്ഞത്. വീടും നാടൊക്കെ ഉപേക്ഷിച്ച് അവർ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ചെന്ന് ചില പുണ്യക്ഷേത്രങ്ങളായിരിക്കും, അതിനനുസരിച്ചുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് ആത്മീയമായിട്ടുള്ള പുരോഗമിക്ക് കൊണ്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം. അതാണ് യോഗികൾ എന്ന് പറഞ്ഞത്. അതായത് യോഗ വിദ്യ പരിശീലിക്കുന്നതിനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. കൃഷ്ണബോധം പറഞ്ഞ ഭക്തൻ തനിക്കായിട്ട് എന്തെങ്കിലും ഒന്നും അയാൾ ആഗ്രഹിക്കില്ല. കൃഷ്ണബോധം ആവശ്യമായ സ്വീകരിക്കുകയും അനുയോജ്യങ്ങളല്ലാത്ത ത്യജിക്കുകയും അയാൾക്ക് കഴിയും. ഇന്ദ്രിയാതീതനാകിയാൽ എപ്പോഴും ഭൗതിക വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യും. അപ്പൊ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭക്തന്റെ കാര്യമാണ്. അപ്പൊ ഇതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു യോഗി എന്ന് പറയുമ്പോൾ ആളെന്റെ വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അപ്പൊ അതിന് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ അതിൽ നിന്നാണ് വരുന്നതാണ്. പിന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ആവശ്യമുള്ളത് സ്വീകരിക്കുകയും, അത് നമ്മളെപ്പോഴും നമ്മളെ കൃഷ്ണബോധത്തിലും പറയുന്നത് അത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണബോധം ആവശ്യമുള്ളത് സ്വീകരിക്കുക, അനുയോജ്യമല്ലാതെ ത്യജിക്കുകയും ചെയ്യണം. അതായത് നമുക്ക് ചില കാര്യങ്ങൾ നമുക്കറിയാം, അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൃഷ്ണാവബോധത്തെ ബാധിക്കാൻ സാധ്യത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ ചെന്ന് കൈവയ്ക്കാൻ പാടില്ല. അത് നമുക്ക് മനസ്സിലാവണ്, അത് നമ്മളെ ആത്മീയ വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടായി വരും. അങ്ങനെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ താന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് പതുക്കെ സ്കിപ്പ് ചെയ്യണം. അതിപ്പോ അതിന് പറയണെന്ന് വെച്ചാൽ നമ്മൾ നാസ്തികരെ 10 നാസ്തികരെ എടുത്ത് ചെന്നിട്ട് നമ്മൾ അവരെ ചെന്ന് പഠിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭക്തി തന്നെ അവർ ചോർത്തിക്കളയും. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണ് നമ്മൾ പതുക്കെ ഭക്തിയിലേക്ക് വിടുക. അപ്പൊ ഭക്തന്മാരെ കൂടെ അതിന്റെ പകരം നമ്മൾ 10 ഭക്തന്മാരുണ്ട്, അവരെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭക്തി ഉയരും. അല്ല നമ്മൾ കംപ്ലീറ്റ് നാസ്തികരെ ചെന്ന് നമ്മൾ ഇപ്പൊ തന്നെ നമ്മളെല്ലാവരും പഠിപ്പിക്കാന്ന് ചെന്ന് തോന്നി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കനിഷ്ഠ അധികാരികളാണ്. നമുക്ക് തന്നെ നമ്മളെ ഭക്തിയിൽ നമുക്ക് ഉറച്ചിട്ടില്ല. അങ്ങനെ ഇപ്പൊ 10 ആൾക്കാരും മാറ്റാവുന്ന ആചാര്യന്മാരുണ്ട്. പ്രഭുപാദർ തന്നെ, പ്രഭുപാദർ അമേരിക്കയിൽ ചെന്നിട്ട് നമുക്കറിയാം അത്രയും അങ്ങനത്തെ ജനവിഭാഗത്തിന് ഉദ്ധരിച്ചത്. അവരെ കഴിവെന്ന് പറഞ്ഞാൽ അത്രയും പ്രഭുപാദരെ പോലത്തൊന്നും നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അപ്പൊ അവർക്കൊക്കെ, പക്ഷെ നമ്മളെ പോലുള്ള സാധാരണ വ്യക്തികൾ ചെന്നിട്ട് ഇത്രയും 10 നാസ്തികരായിട്ട് ഭഗവാനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് അതിൽ പറയുന്നുണ്ട്, ഒന്നില്ലെങ്കിൽ അവരെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് പോരാ. അത് നമ്മൾ പറഞ്ഞു തരും. ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞു. കാരണം അവരെടുത്ത് നമുക്ക് ഒട്ടും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ ഭക്തി തന്നെ അത് പ്രശ്നമാക്കി കളയവര്. അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനത്തെ സ്ഥലത്ത് ചെന്ന് അതിന് പറഞ്ഞാൽ ത്യജിക്കാനുള്ള കഴിവുണ്ടാവണം. നമുക്ക് ആവശ്യമുള്ളത് ശരി. ഭക്തരെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് ആവശ്യമാണ്. അപ്പൊ നമ്മളത് അംഗീകരിക്കും, നമ്മളത് എടുക്കും. പക്ഷെ ഒരു അഭക്തരെ അടുത്ത് അല്ലെങ്കിൽ നാസ്തികരെ അടുത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചായിരിക്കും അവർക്ക് പ്രശ്നം ഉണ്ടാവുക. അപ്പൊ നമ്മളെന്താ നമ്മൾക്ക് തന്നെ പല കാര്യങ്ങൾക്ക് സംശയങ്ങൾക്ക് അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് കാരണം നമ്മളെ മനസ്സ് ഉറച്ചിട്ടില്ല. അതിന് കനിഷ്ഠ ഭക്തികള്, മധ്യമാധികാരികള്, ഉത്തമാധികാരികൾ എന്ന് പറഞ്ഞു. കനിഷ്ഠാധികാരികളെ സംബന്ധിച്ച് അവർക്ക് ജ്ഞാനവും കുറവായിരിക്കും, ഭക്തിയും കുറവായിരിക്കും. അതായത് നമ്മൾ പറയുന്ന രീതിയിലുള്ള ഭക്തി, നമുക്ക് എല്ലാവർക്കും ഭക്തന്മാരാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഇങ്ങനെ മനസ്സിങ്ങനെ ചഞ്ചലമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് ഉണ്ടാവുക. അല്ല, നമ്മളത് ഉറച്ചിട്ടില്ല. അതിന് കനിഷ്ഠ ഭക്തിയാണ്. മധ്യമേധാധികാരികളാകുമ്പോൾ അവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവര് ഭക്തി ഉറച്ചിട്ടുണ്ടാവും. അത് പിന്നെ ആര് എന്ത് പറഞ്ഞാലും അവർക്ക് എനക്കുണ്ടാവില്ല. അതിന്ന് ഭഗവാനെ കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള കാര്യം അതെന്ത്. പക്ഷെ അവർക്ക് ജ്ഞാനത്തിന്റെ ഒരു കുറവുണ്ടാവും. പക്ഷെ ഉത്തമാധികാരികൾ വരുമ്പോ അവിടെ ആ പോയിന്റിലെത്തി. നാസ്തികരാണെങ്കിലും ആരാണെങ്കിലും അവരെ ചെന്ന് എന്തൊക്കെ പറഞ്ഞാലും ആ ജ്ഞാനം കൊണ്ട് അവരെ അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിന് ഉത്തമാധികാരി. അതിന് നമ്മുടെ പ്രഭാത സമയങ്ങളൊക്കെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ വ്യക്തികളാണെങ്കിലും അവരോട് അത് പറഞ്ഞ് അവരെ മനസ്സിലാക്കി അദ്ദേഹത്തിന് അത് ഹിപ്പികളെ ഹാപ്പി ആക്കി എന്നാ പറയുന്നത്. അപ്പൊ അത്ര നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കാനുള്ള കഴിവുള്ളവരാണ് ശരിക്കും ആചാര്യന്മാര്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് പറഞ്ഞത് സാധാരണ നമ്മളൊരു സ്റ്റാർട്ടിങ് അതിന് കനിഷ്ഠ ഉള്ള വ്യക്തികള് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അനുയോജ്യമല്ലാത്തവ ത്യജിക്കുകയും ആവശ്യമുള്ളത് സ്വീകരിക്കുകയും, അങ്ങനെ ഒരു മെന്റാലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ 11 സുജോദ്ദേശ പ്രതിഷ്ഠാഭ്യ സ്ഥിതമാനസാത്മനഃ
നാത്യുശ്ചിത്രം നാപ്തി നീചം ചൈലാജന കുശോത്തരം. പിന്നെ 12 കൂടെ വായിക്കാം. തത്രൈഗ്രാഹ്യം മനാകൃത്തോ യഥോചിതേന്ദ്രിയ ക്രിയഃ ഉപവിശ്വാസേന യുജ്യോത്യോഗ്ധാത്മന വിശുദ്ധയേ. യോഗ പരിശീലനത്തിൽ ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്തെ കുശോപ്പുല് വിരിച്ച് അതിനു മേലെ മാൻതോലും വസ്ത്രങ്ങളും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചു നിന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ അതില് യോഗി എന്താണ് ചെയ്യേണ്ടതെന്നും കൂടെ ഈ ശ്ലോകത്തിലും കൂടെ പറഞ്ഞു തരണം. അപ്പൊ വിജനമായിട്ടുള്ള സ്ഥലത്ത് ഇരിക്കണം, അന്ന് കുശോപ്പുല് വിരിച്ച് അതിന്റെ മേലെ മാൻതോല് ഒക്കെ, അതായത് ഒരു നമുക്ക് അറിയാവുന്ന രീതിയിലുള്ള ഒരു യോഗിനെ ഒരു സങ്കല്പം ഉണ്ടല്ലോ, അതിനെ പറ്റിയത് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ഇരിക്കണം, മനസ്സിനെ ഏകീകരിക്കണം. അതാണ് അഷ്ടാംഗ യോഗത്തിൽ കൂടെ ചെന്ന് അവര് ആ പൊസിഷനിലേക്ക് അവര് എത്തും ആണ് ഇതിൽ പറഞ്ഞത്. യോഗ പരിശീലനം ഉദ്ദേശിക്കുന്നവർ വിജന സ്ഥലത്ത്, അത് പറഞ്ഞു തന്നെ, യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. വിശുദ്ധ പരിസരം എന്ന് പറയുന്നത് തീർത്ഥാടന കേന്ദ്രം. അപ്പൊ വിശുദ്ധ പരിസരം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയാതെ തീർത്ഥാടന കേന്ദ്രം. ഇപ്പൊ എല്ലാവരും പറയാം കാശിക്ക് പോകണം എന്നൊക്കെ പറയുന്നത്, അതായത് തീർത്ഥാടനമാണ് അല്ലെ. അങ്ങനത്തെ സ്ഥലങ്ങള് എല്ലാവരും ആത്മീയ ശുദ്ധീകരണത്തിനാണ് അവിടേക്ക് പോണത്. അപ്പൊ എല്ലാവരും ആ ഭക്തർ തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിലായിരിക്കണം നമ്മളത് അന്വേഷിക്കേണ്ടത്, അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ആത്മനിയന്ത്രണമോ മനസ്തതയോ ഇല്ലാത്തവർക്ക് ദാനം ശീലിക്കാനാവില്ല. അതുകൊണ്ട് കലിയുഗത്തിൽ മനുഷ്യർ പൊതു ആത്മായുസുക്കളും അല്പായുസുക്കളും ആത്മീയബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളിൽ അസ്വസ്ഥരായി കാണപ്പെടുന്നതെന്ന് കൃഷ്ണ ബൃഹന്നാരീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ജ്ഞാനയോഗം അത്ര പ്രാക്ടിക്കൽ അല്ല കലിയുഗത്തില്. അപ്പൊ അത് ശ്രദ്ധിക്കണം. അപ്പൊ അത് ചെയ്യാതിരിക്കാം, അത് നമ്മുടെ ഇഷ്ടം, പക്ഷെ അത് പ്രാക്ടിക്കൽ. പക്ഷെ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും ഇമ്പോസിബിൾ എന്നുള്ളൊരു വേർഡ് ഭഗവാൻ പറയണമില്ല. ആത്മാബോധത്തിൽ അത്യുത്തമ ഉപായവും ഭഗവതുച്ചാരണമാണെന്നുള്ള വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമമാണ്. കാരണം ഭഗവാൻ നാമരൂപത്തിലാണ് കലിയുഗത്തിൽ അവതരിച്ചിട്ടുള്ളത്. അപ്പൊ നാമം തന്നെ ജപിച്ചു കഴിഞ്ഞാൽ തന്നെ, കാരണം നമ്മളൊരു സങ്കല്പമാണ്, നമ്മൾക്ക് ഭഗവാന്റെ രൂപം എന്ന് പറയുമ്പോൾ നാമം ജപിക്കുന്നതിലും ഇഷ്ടം ചിലപ്പോൾ ഭഗവാനെ നേരിട്ട് കാണുക. അതും ഭഗവാന്റെ നമ്മൾ ഓരോ ഭക്തര ആഗ്രഹങ്ങളാണ്, അത് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അതും മനസ്സിലാക്കണം, നാമം എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ തന്നെ ഒരു രൂപമാണെന്നുള്ള ആ ചിന്തയിലേക്ക് നമ്മൾ കടക്കണം. അപ്പോഴാണ് നമ്മൾ ഭഗവാന്റെ നാമം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുള്ളൂ. ഭഗവാന്റെ നാമം ചൊല്ലുക എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാന്റെ രൂപം തന്നെയാണ്. അതാണ് ഇതില് പറയുന്നത്. അടുത്ത ശ്ലോകം. സമക്കായ ശിരോഗ്രീവം ധാരയന്ന ചലാം സ്ഥിരഃ സംപ്രേഷണാസാഗ്രാഗ്യം സ്വം ദിശാസ്യനവലോകയാൻ. പിന്നെ 14. പ്രശാന്താത്മ വിഗർഭീർ ബ്രഹ്മചാര്യ വൃഥാസ്ഥിതഃ മനസംയമമച്ചിത്തോ യുക്ത ആസിതമത്പരാം. തന്റെ ശരീരം കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രഹത്തിൽ ദൃഷ്ടിയൂന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യാനിഷ്ഠനായ ഹൃദസ്ഥനായ എന്ന ജീവിതത്തിന്റെ അത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പൊ ഇതില് തന്നെ പറഞ്ഞത്, അപ്പൊ നമ്മള് കഴിഞ്ഞ ശ്ലോകത്തില് ഇന്ന സ്ഥലത്ത് ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം പറഞ്ഞ്, ഇനി ഇരിക്കണ പൊസിഷൻ പറഞ്ഞാൽ നേരെ ഇരിക്കണം. അതുപോലെ തന്നെ നമുക്കൊരു നാസാഗ്രഹത്തിൽ ദൃഷ്ടി ഊന്നണം. അങ്ങനെ നമ്മള് ഭഗവാനെ പ്രാർത്ഥന, അതായത് ഞാൻ ധ്യാന യോഗത്തിലേക്ക് നമ്മൾ കടക്കണം. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പൊ അത് യോഗി അല്ലെങ്കിൽ യോഗ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് ഇതിൽ പറഞ്ഞു തരുന്നത് ഈ ശ്ലോകത്തില്. അപ്പൊ ഒന്നുകൂടെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ, പരമാത്മാവ് ചതുർഭുജ വിഷ്ണുവിന്റെ രൂപത്തിൽ സർവ്വജീവങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന കൃഷ്ണൻ അറിയുകയാണ് ജീവിതത്തിന്റെ ഉദ്ദേശം. അപ്പൊ അത് അൾട്ടിമേറ്റ് ആണ്, അത് അടുത്ത സെക്ഷനാണ്. അപ്പൊ അതിൽ യോഗയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആത്മാവിനെയാണല്ലോ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അത് നമുക്കറിയാം. ആത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പരമാത്മാവുണ്ട്, പരമാത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ചതുർഭുജ രൂപമാണ്. അതാണ് അതിൽ പറയുന്നത്. വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കാതെ മിഥ്യയോഗാചാര്യയിൽ പെടുന്നവർ സമയം പാഴാക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അത് ഭഗവാനെ സാക്ഷാത്കാരം കിട്ടാതെത്തോടൊക്കെ അതുകൊണ്ട് ഒരു കാര്യമില്ല എന്നാണ് പറഞ്ഞു തരുന്നത്. പിന്നെ ഹൃദയത്തിൽ വാഴുന്ന ഈ വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കുന്നവർ ലൈംഗിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണം. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ഭൗതികയും ആത്മീയവും തമ്മിൽ കണക്ഷൻ ഇല്ല. ഭൗതിക വിട്ടാലേ ആത്മീയ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഭഗവാനെ കിട്ടുള്ളൂ. അതാണ് ഇതിൽ പറയുന്നത്. പരിശീലനം കൂടാതെ ധ്യാനയോഗത്തിലോ ജ്ഞാനയോഗത്തിലോ ഭക്തിയോഗത്തിലോ ആർക്കും മുന്നേറാൻ അറിയില്ല. അപ്പൊ നമ്മൾ ഒരു എഫേർട്സ് എടുത്തിട്ടില്ലെങ്കിൽ നമ്മൊന്നും കിട്ടില്ല. അത് നമുക്ക് ഭൗതികതയിൽ അറിയാലോ, ഒന്നും ചെയ്യാതെ നമുക്ക് ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ആത്മീയതയിലാണെങ്കിൽ ഒന്നും ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഭക്തി, ഭഗവാന് വേണ്ടി ചെയ്യാനുള്ളവർക്കാണ് ഭക്തി. അതാണ് ഇതിന്റെ വ്യത്യാസം. അപ്പൊ പരിശീലനം ഒന്നും കൂടെ, അപ്പൊ ഭക്തിയിലേക്കും പരിശീലനങ്ങളുണ്ട്, ഉപാസനകളുണ്ട്, അല്ലെ സാധനങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ പറ്റുള്ളൂ. അതും ഒരു ലോകമാണ്, അതല്ലേ, അത് ആത്മീയ ലോകമാണ്. അതിലും എത്തണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ആ പ്രാക്ടീസ് നമ്മൾ ചെയ്യണം. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നന്നായിട്ട് പഠിക്കണം. അതേപോലെ തന്നെ നമുക്ക് ഭഗവാൻ ഏറ്റവും ടോപ്പാണ്. അപ്പൊ അങ്ങനത്തെ ഇപ്പൊ നമ്മുടെ ഭൗതികയിൽ നമുക്ക് പറഞ്ഞെങ്കിൽ അത്ര നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ അത്ര നല്ല സ്റ്റുഡന്റ് ആയിരിക്കണം എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ ഏറ്റവും ടോപ്പ്, ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ബ്രഹ്മാവിനേലും ഒക്കെ മുകളിലാണ്. അപ്പൊ അത്രയും ടോപ്പാണ്. അപ്പൊ അത്രയും നമ്മൾ പരിശീലനം നമുക്ക് നടത്തിയാൽ മാത്രമേ നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. അപ്പൊ ഏത് തന്നെയാണെങ്കിലും പരിശീലനം മസ്റ്റ് ആണ്. അതാണ് നമ്മൾ എപ്പോഴും പറയും ഭക്തി പ്രാക്ടീസ് ചെയ്യണം നമ്മൾ പറയുന്നത്. നിയന്ത്രിതമായ ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ഭക്തി പ്രസ്ഥാനം സ്വീകരിച്ചേക്കാം, എന്നാൽ അവരെ ജ്ഞാന ധ്യാന യോഗ പ്രസ്ഥാനക്കാർ സ്വീകരിക്കില്ല. അപ്പൊ അതാണ് ഭക്തി പ്രസ്ഥാനക്കാരെ എല്ലാവരെയും സ്വീകരിക്കാൻ കാരണം അതാണ്. നമ്മളിപ്പോ എല്ലാവരും സ്വീകരിക്കുന്നത് അല്ല, നമ്മുടെ ചിന്താഗതിയും എല്ലാവരും നമ്മുടെ ചിന്താഗതി തന്നെ, നമ്മൾ ഭക്തരാണ്. അപ്പൊ ഭക്തർക്ക് സംബന്ധിച്ച് അവർ ഗൃഹസ്ഥരാണെന്നോ അല്ലെങ്കിൽ ബ്രഹ്മചാരി ആണെന്നുള്ള സങ്കല്പമില്ല. എല്ലാവരും ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ അവരെല്ലാവരും ഒന്നിച്ചായിരിക്കും. പക്ഷെ ഇവര്, അതായത് ജ്ഞാനദാന യോഗി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അവർക്ക് കുറെ കണ്ടീഷൻസ് ഉണ്ട്. ഈ കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവര് ആ സെക്ഷനിലേക്ക്, ആ ധ്യാനയോഗം അല്ലെങ്കിൽ അഷ്ടാംഗ യോഗ പരിശീലനത്തിലേക്ക് അവർക്ക് കടത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ അവർക്ക് കാര്യമില്ല, അത് അവർക്ക് പരീക്ഷ പാസ്സാവില്ല അവര്. അപ്പൊ അത്തരം സ്ട്രിക്റ്റ് ആണ് മറ്റുള്ള യോഗ പരിശീലനങ്ങൾ എന്നാണ് പറഞ്ഞു തരുന്നത്. അതിനേലും വളരെ എളുപ്പമാണ് ഭക്തി പരിശീലനം എന്നാണ് പറയുന്നത്. പിന്നെ തികച്ചും കൃഷ്ണബോധം ഉദിക്കുന്ന ഒരാൾ വിഗതഭി നിർഭയനാകാൻ കഴിയും. കൃഷ്ണബോധം മാത്രമാണ് നിർഭയത്തിന്റെ അടിസ്ഥാനം. യോഗാചാര്യയുടെ പ്രമാണങ്ങൾക്ക് യോഗ സംഘടനകൾ എന്ന പേര് പ്രചാരത്തിലിരിക്കുന്ന സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ എന്താ പറയുന്നത്, നമുക്ക് കൃഷ്ണാവബോധം അല്ലെങ്കിൽ കൃഷ്ണനെ നമ്മളെല്ലാം അർപ്പിക്കുമ്പോൾ പിന്നെ നമുക്ക് പേടിയില്ല, എല്ലാതും ഭഗവാൻ ഉണ്ടെന്നുള്ള ഒരു സങ്കല്പം നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് ഒന്നിലും ഒരു ഭയം ഉണ്ടാവില്ല. അതാണ് നിർഭയത്വം. എല്ലാതും നമ്മൾ ആചാര്യന്മാരെ ഹരേഷ്ണ നമ്മുടെ ആചാര്യന്മാരെല്ലാവരും അറിയാം, അവര് ഇന്ന് ചിലപ്പോ കൊട്ടാരത്തിലായിരിക്കും, നാളെ മരത്തിന്റെ താഴെയായിരിക്കും. അവർക്ക് അങ്ങനത്തെ ഒരു സങ്കല്പമില്ല എവിടെയൊന്നും, എല്ലാതും ഭഗവാനിലാണ് അവർ അർപ്പിച്ചിട്ടുള്ളത്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ കാണുന്ന യോഗ സംഘടനകളല്ല യോഗാഭ്യാസം എന്ന് പറഞ്ഞത്. അതാണ് ഇതിൽ മെയിൻ കൺസെപ്റ്റ്. യോഗാഭ്യാസം എന്ന് പറഞ്ഞത് ലാസ്റ്റ് അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുക, അല്ലാണ്ട് നമ്മൾ ശാരീരികമായിട്ടുള്ള ആ അഭ്യാസങ്ങൾ മാത്രമല്ല ഇതിൽ ഉള്ളത്. ശരി മാതാജി, 14 ശ്ലോകം, 15 തൊട്ട് പിന്നീട് 10 4:10. ഹരേഷ്ണ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. ഹരേഷ്ണ മാതാജി, ആരെങ്കിലും എന്തെങ്കിലും പോയിന്റ്സ് ഇതിൽ ചോദിച്ചാണെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ക്ലോസ് ചെയ്തിട്ട് എന്നിട്ട് മാതാജി ഹരേഷ്ണ പറയും. മാതാജി പറയും. വേറൊന്നുമില്ല പ്രഭുജി. ഇല്ല ക്ലോസ് ചെയ്യല്ലേ അല്ലേ ഹരേഷ്ണ? അപ്പൊ ഹരേഷ്ണ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ. വാഞ്ചകൽപതരൂപേച്ച കൃപാസിന്ദേവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ഗുരുദേവക്ക് ഹരേഷ്ണ പ്രണാമം എല്ലാവർക്കും. നാളെ ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് നോക്കി നോക്ക്. ആരെങ്കിലും പറയാൻ പറ്റണെങ്കിൽ പറയാം, അല്ലെങ്കിൽ നോക്കാം. ശരിയപ്പ. ഹരേഷ്ണ എല്ലാവർക്കും. ഹരേ കൃഷ്ണ. താങ്ക് യു. എല്ലാവർക്കും പ്രണാമം. ഹരേഷ്ണ. ഹരേഷ്ണ.